ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുത പദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണാ രഘുനാഥാമൃതം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണാ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അധ്യായം 1 നമ്മളിപ്പോ ലെവൽ 2 അധ്യായം 1 വീണ്ടും റിപ്പീറ്റേഷൻ ആണ്. നമ്മൾ വീണ്ടും അധ്യായം 1 പഠിക്കാൻ പോവാണ്. അപ്പൊ നമുക്കറിയാം അധ്യായം 1 അർജുന വിഷാദയോഗം അല്ലെങ്കിൽ യുദ്ധകളത്തിലെ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം നമ്മൾ പഠിച്ചു. അപ്പൊ അതെന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനായ കൃഷ്ണ കൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയതാണ്. അപ്പൊ നമ്മളിപ്പോ പഠിപ്പിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം. അത് ഭഗവാനാണ് നമ്മുടെ ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനായ ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ പുസ്തകം ആ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്നത്. കാരണം നമുക്ക് പറഞ്ഞു യഥാരൂപം എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ അധ്യായങ്ങൾ മനസ്സിലാക്കി നേരത്തെ ക്ലാസ്സിലും. അതായത് കൃഷ്ണന്റെ കീഴിൽ 4 അധികൃതമായ പരമ്പരകൾ വരുന്നുണ്ട്. ആ അധികൃത പരമ്പരകൾ ഏതാണ്? ശ്രീ സമ്പ്രദായം എന്ന് പറയും, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, പിന്നെ ബ്രഹ്മ സമ്പ്രദായം. അപ്പൊ നമ്മുടെ ഇസ്കോൻ വരുന്നത് ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായത്തിലാണ്. കാരണം ശ്രീകൃഷ്ണനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ നാരദ വ്യാസ ഇങ്ങനെയൊക്കെ വന്ന് അത് മധ്വാചാര്യ, പിന്നെ 22ാം ആചാര്യനായിട്ട് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ രൂപത്തിൽ അവതരിച്ചു. അവിടെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശീല പ്രഭുപാദരും അതേ സമ്പ്രദായത്തിൽ ആണ് തുടങ്ങി വരുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ ഇസ്കോൻ വരുന്നത് ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായത്തിലാണ്. അതിനെ ആ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിക്കൊണ്ട് പിന്നെ ഇവിടെ പറയുന്നത് മംഗളാചരണം. എല്ലാരും മ്യൂട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് മംഗളാചരണം. ഇപ്പൊ ഞാൻ നേരത്തെ പ്രെയർ ചെയ്തു അല്ലെ, ഓം അജ്ഞാനതിമിരാന്ധസ്യ. ഇതെന്താണ്? മംഗളാചരണം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് ശുഭമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലെ. അതാണ് മംഗള ആചരണം. മംഗള എന്ന് പറഞ്ഞാൽ ശുഭമായി തുടങ്ങുന്നതാണ്. ഏത് കാര്യവും നമ്മൾ അങ്ങനെയാണല്ലോ തുടങ്ങുക. അപ്പൊ ഇത് നമ്മൾ എന്താണ് ഇപ്പൊ ചെയ്യുന്നത്? നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാണ്. അപ്പൊ നമ്മളത് എന്താണ്? നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ഒരു സംരക്ഷണം, ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഭഗവാന്റെ മാർഗനിർദ്ദേശം നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനിലെ. അത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ മാത്രമല്ല അതേപോലെ നമ്മുടെ ആ ഗുരു പരമ്പരയിൽ വരുന്ന ആ ഗുരുക്കന്മാരെ എല്ലാം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ആധ്യാത്മിക യാത്ര നമ്മൾ തുടങ്ങുന്നത്. അതാണ് മംഗള ആചരണം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. എന്താണ് പറയുന്നത്? അജ്ഞാനതിമിരാന്ധസ്യ. നമുക്ക് തിമിരം, അതായത് നമ്മുടെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാണാൻ സാധിക്കുമോ? ഇല്ല. എന്താണ്? നമുക്കെല്ലാം മങ്ങലായിരിക്കും. അതേപോലെ തന്നെ ജ്ഞാനമില്ലെങ്കിൽ നമുക്ക് കണ്ണുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് ജ്ഞാനത്തിന്റെ കണ്ണില്ലെങ്കിൽ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചം മാത്രമേ കാണുള്ളൂ. ഭഗവാന്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭഗവാനോടുള്ള ആ സ്നേഹത്തെ ഉണർത്താൻ നമുക്ക് ആര് വേണം? നമുക്ക് ഗുരു വേണം. ആ ഗുരു ആണ് നമ്മുടെ
ആ ഉറക്കത്തിൽ നിന്ന് നമ്മളെ എണിപ്പിക്കുകയാണ്. അതായത് അജ്ഞാനം എന്ന ഉറക്കത്തിൽ നിന്ന് നമ്മളെ എഴുന്നേൽപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ ഗുരുക്കന്മാരാണ്. അതാണ് നമ്മൾ അവരെ വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഇപ്പൊ നമുക്കറിയാം അർജുനന്റെ പേരെന്താണ്? ഗുഡാകേശ. എന്തുകൊണ്ട് ഗുഡാകേശ എന്ന് പറയുന്നു? ആ അർജുനൻ അതായത് അജ്ഞാനമാകുന്ന ഉറക്കത്തിനെ ജയിച്ചവനാണ് അർജുനൻ. അതുകൊണ്ട് ഗുഡാകേശ എന്ന് പറയുന്നു. അപ്പോ നമ്മുടെ അതായത് അജ്ഞാനമാകുന്ന ഉറക്കത്തിനെ നമ്മൾ ജയിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഗുരു ഉണ്ടായിരിക്കണം. അപ്പൊ ആ ഗുരുവിനെ വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ രണ്ടാമത്തെ എന്താണ്? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. ഇതാരെ പറയുന്നത്? നമ്മള് അതായത് ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ, കലിയുഗത്തിൽ അവതരിച്ചപ്പോൾ 500 വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് അവരുടെ കൂടെ സന്തത സഹചാരികളായിട്ട് എല്ലാവരും വന്നു. അതേപോലെ ഗോസ്വാമികൾ ഉണ്ടായിരുന്നു. വൃന്ദാവനത്തിലെ പ്രമുഖരായ 6 ഗോസ്വാമികൾ ഉണ്ടായിരുന്നു. അവരാരൊക്കെയാണ്? ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, അതേപോലെ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, പിന്നെ രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥദാസ ഗോസ്വാമി. ഇങ്ങനെ 6 പ്രമുഖരായ ഗോസ്വാമികൾ ഉണ്ടായിരുന്നു. ഇവരെന്തിനാ വന്നത്? ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ ആ കാര്യങ്ങൾ അതെല്ലാം നമ്മുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവർക്കാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു എല്ലാ ജ്ഞാനവും കൊടുത്തത്. അങ്ങനെയാണ് ഇവരെല്ലാ പുസ്തകങ്ങളും എഴുതി ഭഗവാന്റെ ആ ജ്ഞാനം, ആ ഉപദേശം സ്വീകരിച്ച് ഒരുപാട് പുസ്തകങ്ങൾക്ക് ഇവര് രചിച്ചു. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോ ഈ ചൈതന്യ മനോഭീഷ്ടം, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്തിനാ വന്നേ? എന്താ പറയാ, ഭഗവാന്റെ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ ഒരു ഭക്തൻ എങ്ങനെ ഭക്തൻ എങ്ങനെ ആയിരിക്കണം, ഭഗവാനോട് എങ്ങനെ ഭക്തി കാണിക്കണം എന്നുള്ളതെല്ലാം കാണിച്ചു തരാനായിട്ട് ഒരു ഭക്ത അവതാരമായിട്ടാണ് ചൈതന്യ മഹാപ്രഭു വന്നത്. അപ്പൊ ആ മഹാപ്രഭുവിന്റെ ആ മനോഭീഷ്ടം, അതായത് അവരുടെ ആ മനസ്സിലെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാനാണ് ഇവരെല്ലാവരും ഭഗവാനെ സഹായിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പൊ അവരെയും കൂടി നമ്മൾ പ്രാർത്ഥിച്ചാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, ആധ്യാത്മിക യാത്ര തുടങ്ങുന്നത്. പിന്നെ വന്ദേഹം ശ്രീ ഗുരു ശ്രീയുത പദകമലം ശ്രീ ഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹ ഗണ രഘുനാഥാൻവിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹ ഗണലളിത ശ്രീ വിശാഖാൻവിതാംശ. അപ്പൊ നമ്മൾ ഗോലോക ചാട്ടിൽ കണ്ടു ഭഗവാന്റെ കൂടെ ആരൊക്കെയുണ്ട്? ഭഗവാനും രാധാറാണിക്ക് അവർക്ക് എന്താ പറയാ ലീലകൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അഷ്ടസഖിമാരുണ്ട്. അപ്പൊ അവരെ പോലും നമ്മൾ പ്രണമിച്ചുകൊണ്ടാണ്, രാധാകൃഷ്ണനെ അഷ്ടസഖിമാരെ എല്ലാം പ്രണമിച്ചുകൊണ്ടാണ് നമ്മുടെ ആ ആധ്യാത്മിക യാത്ര നമ്മൾ തുടങ്ങുന്നത്. പിന്നെ എന്താണ്? നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സരസ്വതി സാമൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. അതായത് നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രമാണ് ഇത്. ഈ ഇപ്പൊ പറഞ്ഞത് പ്രണാമ മന്ത്രം ശ്രീല പ്രഭുപാദരുടെയാണ്. കാരണം എന്താണ്? നമുക്ക് എന്താണ് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്തേക്ക് എത്തിച്ചു തന്നാരാണ്? ഈ ശ്രീ പ്രഭുപാദരാണ്. അവരുടെ ആ വിവർത്തനവും ആ വ്യാഖ്യാനവും എല്ലാം അടിസ്ഥാനമാക്കിക്കൊണ്ടാണല്ലോ നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പോ അവര് പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ എന്തിനാ വന്നത്? അവര് എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിരുന്നു. കാരണം നിർവിശേഷ ശൂന്യവാദി, അതായത് നിർവിശേഷം എന്ന് പറഞ്ഞാല് കൃഷ്ണൻ ഒരു രൂപമില്ല, കൃഷ്ണൻ അവ്യക്തമാണ്, വ്യക്തിശൂന്യമായിട്ടുള്ള ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെയും, പിന്നെ അതേപോലെ എന്താ പറയാ നിർവിശേഷ ശൂന്യവാദം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്നുമില്ല. അപ്പൊ നമ്മൾ മരണാനന്തരം നമ്മളെല്ലാവരും ശൂന്യത്തിലേക്ക് മർജായി പോകും, നമ്മൾ ലയിച്ചു പോകും എന്നുള്ള ആ ഒരു തത്വവാദം എല്ലാത്തിനും അങ്ങനെയുള്ള ആ ഇരുട്ടിലിരുന്ന ആൾക്കാരെ എല്ലാം ഭഗവാന്റെ ഭക്തി എന്താന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രീല പ്രഭുപാദര് എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചത്. അപ്പൊ ശ്രീല പ്രഭുപാദരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ്? നമ്മൾ കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നു. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. ശ്രീകൃഷ്ണനെയാണ് നമ്മൾ സ്തുതിക്കുന്നത്. ശ്രീകൃഷ്ണൻ ആരാണ്? ഗോപിക കാന്ത, രാധാകാന്ത. അപ്പൊ രാധയ്ക്കും ഗോപികമാർക്കും ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ശ്രീകൃഷ്ണൻ. ദീനബന്ധു, അപ്പൊ നമ്മളെ പോലെ പതിത ആത്മാക്കൾക്ക് രക്ഷ നൽകുന്നവനാണ് ആര്? നമ്മുടെ ശ്രീകൃഷ്ണൻ. ജഗത്പതേ, ജഗത്തിന്റെ നാഥനാണ് ശ്രീകൃഷ്ണൻ. അവനെ നമസ്കരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രണമിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതേപോലെ രാധാറാണി തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. രാധാറാണി ആരാണ്?
ഹരിപ്രിയയാണ്. ശ്രീകൃഷ്ണൻ ഏറ്റവും പ്രിയളായിട്ടുള്ള ഒരു എന്താണ് ഗോപികയാണ് രാധാറാണി. അതേപോലെ വൃഷഭാനു സുതേ, അത് രാധാറാണിയുടെ അച്ഛന്റെ പേരെന്താണ്? വൃഷഭാനു. അപ്പൊ സുതേ എന്ന് പറയുമ്പോൾ മകളാണ്, വൃഷഭാനുവിന്റെ മകളാണ്. വൃന്ദാവനത്തിലെ ഈശ്വരിയാണ് അവള്. അതുകൊണ്ടാണ് രാധാറാണിയെ കൂടി നമ്മൾ പ്രണമിക്കുകയാണ്. പിന്നെ എന്താണ്? പഞ്ചതത്വം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. അത് കഴിഞ്ഞ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇതാണ് നമ്മുടെ മംഗളാചരണം. നമ്മൾ എന്നും ആധ്യാത്മിക യാത്ര തുടങ്ങുമ്പോ നമ്മൾ പറയുന്ന കാര്യങ്ങളാണിത്, മംഗളാചരണം. ഹരേ കൃഷ്ണ. എന്നിട്ട് ഇപ്പോൾ ഇവിടെ എന്താണ്? ശീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് അപ്പൊ നമുക്കറിയാം ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനാണ് ശീല പ്രഭുപാദർ. അവരെന്താ പറയുന്നത്? ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അപ്പോ നമുക്ക് നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യകുലത്തില് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്രന്ഥം നമ്മൾ വായിച്ചിരിക്കണം. നമ്മൾ വായിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് അത് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരികയും വേണം. അതാണ് കാരണം. എന്താണ്? ഇതൊരു സയൻസ് ആണ്, കൃഷ്ണ സയൻസ് എന്ന് പറയും. അപ്പൊ നമുക്കൊരു സയൻസ്, കൃഷ്ണന്റെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ട് എല്ലാം അറിയാം എന്ന് മനസ്സിലാക്കാം. കാരണം അങ്ങനെയാണ് പറഞ്ഞത്, വൺ ഹു നോസ് ദ സയൻസ് ഹി നോസ് എവറിത്തിങ്. കൃഷ്ണ സയൻസ് ഹി നോസ് എവറിത്തിങ്. അതായത് കൃഷ്ണന്റെ കാര്യങ്ങൾ ആർക്ക് മനസ്സിലാവോ അവർക്ക് എല്ലാം മനസ്സിലാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. കാരണം ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യം ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം, ഇങ്ങനെയാണ്. പിന്നെ ചൈതന്യ ചരിതാമൃതം, ഇങ്ങനെയൊക്കെയുണ്ട്. ഓരോ സ്റ്റേജുകളാണ് ഓരോ പുസ്തകങ്ങളുടെ. അപ്പോ ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? ഭഗവത്ഗീത. കാരണം എന്താണ്? നമ്മൾ ഇവിടെ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തരും നമ്മുടെ ഭഗവത്ഗീത. നമ്മുടെ ഓരോ മാനസികാവസ്ഥയ്ക്കും എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ട്. ഭഗവത്ഗീതയിൽ നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഭഗവാൻ തന്നിട്ടുണ്ട്. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് തരുന്നുണ്ട്. ഭഗവത്ഗീത ഇതാ വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമുക്ക് എപ്പോഴും തന്നെ ഒരു ശ്രദ്ധ വേണം. അല്ലാതെ നമുക്കിപ്പോ എന്താ പറയാ, ഭഗവത്ഗീത എന്തോ ഒരു ഗ്രന്ഥം, അത് ഏതോ ഒരു സാധാരണ പുസ്തകം പോലെ പഠിക്കാൻ പാടില്ല. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, നമുക്കെല്ലാം ചില യോഗ്യതകളൊക്കെ വേണം ഭഗവത്ഗീത പഠിക്കണമെങ്കിൽ. എന്താണ്? നമ്മൾ ലെവൽ 1 പഠിച്ചു. എന്താണ്? അർജുനൻ എന്താണ്? ശിഷ്യനാണ്, ഉറ്റ മിത്രനാണ്, ഭക്തനാണ് ഭഗവാന്റെ. അതേപോലെ നമ്മളും എന്താണ്? ഭഗവാൻ ഈ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കണം. കാരണം നമ്മളെ പ്രതിനിധീകരിക്കുകയാണ് അർജുനൻ. അപ്പോ ഈ പറയുന്ന ഗുണങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. ഇതൊരു ലൗകിക സാഹിത്യമല്ല, ആ ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് എന്താണ്? ശ്രദ്ധയോടെ ഗൗരവത്തോടെ നമ്മൾ പഠിക്കണം ഇതിനെ. അങ്ങനെ ആകുമ്പോ എന്താ സംഭവിക്കുക? അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ അത് നിയന്ത്രിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ബാഹ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെങ്ങനെയാണ് നിയന്ത്രിക്കുക? അതായത് ക്രമേണ, ഒന്നും ഒറ്റയടിക്ക് നടക്കുന്നതല്ല. നമ്മൾ ഗൗരവത്തോടെ ഇതിനെ പഠിച്ചു മനസ്സിലാക്കുമ്പോൾ ഓരോ ശ്ലോകവും അതിന്റെ അർത്ഥവും ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ എന്താണ്? നമ്മുടെ അന്ധക്കരണം ശുദ്ധീകരിക്കും. അതായത് നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, അതിനൊക്കെ ഒരു ഇരുത്തം വരും, അതിനൊക്കെ ഒരു നിയന്ത്രണം വരും. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊരു നിയന്ത്രണം വരും. നമ്മൾ ഒരുപാട് ഇരുന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. നമ്മുടെ ഈ ഭഗവത്ഗീത എന്താണ്? നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അത് കഴിഞ്ഞ് അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താണ്? സ്വാഭാവികമായിട്ടും അത് നമ്മുടെ പെരുമാറ്റത്തിൽ മനസ്സിലാകും. നമ്മൾ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയുടെ പെരുമാറ്റം, അദ്ദേഹത്തിന്റെ ആഹാര രീതി, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു മറ്റുള്ളവരായിട്ടുള്ള ഇടപഴകൽ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ്? അവരെങ്ങനെയാണുള്ള ആൾക്കാരാണ്, ഏത് ഗുണത്തിലാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ ഒരുപാട് സ്വാധീനിക്കാൻ കഴിവുള്ളതാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത ആ രീതിയിൽ വായിക്കുമ്പോൾ എന്താണ്? പുറമെ നമുക്ക് എന്താണ്? ഒരുപാട് ദേഷ്യമുള്ളവരായിരിക്കാം നമ്മൾ. മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് ഒരു അസൂയ, അല്ലെ, പരദൂഷണം പറയുന്ന സ്വഭാവങ്ങള്, എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാനുള്ള സ്വഭാവങ്ങള്, ഇങ്ങനെയുള്ള ആ പല നമുക്ക് എന്താ, നമ്മൾ പറഞ്ഞില്ലേ, അരിഷഡ് വർഗങ്ങള്, കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം എല്ലാം നമുക്കുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും, ഒറ്റയടിക്ക് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീത വായിക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ ആ മനസ്സും നമ്മുടെ ആത്മാവ് പരിശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ ശുദ്ധീകരിച്ച എന്താണ്? അത് ബാഹ്യ പ്രവർത്തനങ്ങളിൽ അത് മനസ്സിലാകും. മെല്ലെ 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 നമ്മൾ പോലും അറിയില്ല, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പൊ ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അതെന്താ പറയുന്നത്? അതായത് ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം മാത്രം, അതായത് ഓരോ ശ്ലോകം ഒറ്റപ്പെടുത്തി നമുക്ക് പഠിക്കാതെ, ഓരോ ശ്ലോകം മാത്രം എടുത്ത് പഠിക്കാതെ, ഗീതയുടെ മുഴുവൻ ഒഴുക്ക് എന്താണ്, അതായത് ആശയ പ്രവാഹം എന്താണ്, അത് മനസ്സിലാക്കണം. അല്ലാതെ ഒരൊറ്റ ശ്ലോകത്തിന്റെ മുകളിലല്ല ഭഗവത്ഗീത ഉള്ളത്. ഭഗവത്ഗീത എന്താണ് ഭഗവാൻ, അതായത് എന്താണ്, ഓരോ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ മുമ്പും അത് കഴിഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളും എന്താണ് ഭഗവാൻ പറയുന്നത്, അത് എന്തുകൊണ്ട്, കണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഭഗവാൻ പറയുന്നു, അർജുനൻ എന്താണ് ചോദിക്കുന്നത്, അതിന് ഉത്തരമായിട്ട് ഭഗവാൻ എന്താ പറയുന്നത്, ഇതൊക്കെ നമ്മൾ ശരിക്കും നമുക്ക് ആ രീതിയിൽ മനസ്സിലാക്കി ആ ഭഗവത്ഗീതയുടെ ആ ആശയം എങ്ങനെയാണ് ഒരു അധ്യായത്തിൽ നിന്നും മറ്റൊരു അധ്യായത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതെങ്ങനെയാണ് ആ ആശയപ്രവാഹം, അത് മനസ്സിലാക്കണം. ആ ഭഗവത്ഗീതയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. അല്ലാതെ ഒരൊറ്റ ശ്ലോകം എടുത്തുകൊണ്ടല്ല. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യമാണ്. അത് നമുക്കറിയാലോ അല്ലെ. ഭഗവാൻ ഇപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉപദേശം കൊടുക്കും അല്ലെ. എന്താ നമ്മൾ അച്ഛനമ്മ ആയതുകൊണ്ട് ആ സ്ഥാനം നമുക്കുള്ളത് കൊണ്ട് എന്താണ് നമ്മുടെ മക്കൾ തെറ്റായ വഴിക്ക് സഞ്ചരിക്കാൻ പാടില്ല, അവർ തെറ്റായ പ്രവർത്തികളിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവർക്ക് സമയാസമയത്തിന് ഉപദേശമൊക്കെ നൽകും. എന്താണ് മക്കൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ, നമ്മൾ അത് കൊടുത്തുകൊണ്ടിരിക്കും അല്ലെ. സമയാസമയത്ത് എന്താണ് നമുക്ക് അവർ നന്നായി കാണണം, അതല്ലേ. അതേപോലെ തന്നെ ഭഗവാനും, നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ അതുപോലെ തന്നെ മക്കൾ, നമ്മളെല്ലാം ഭഗവാന്റെ മക്കളാണ്. അപ്പൊ നമ്മൾ നശിക്കാതിരിക്കാൻ, നമ്മൾ നല്ല വഴിക്ക് സഞ്ചരിക്കാൻ, നമ്മൾ നന്നായി കാണാൻ, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താനാണ് നമുക്ക് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഭഗവാൻ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. ഇതൊക്കെ നമുക്കുള്ളതാണ്. അർജുനനെ ഒരു നിമിത്തമാക്കി എന്ന് മാത്രം ഭഗവാൻ. പക്ഷെ ഇതൊക്കെ എല്ലാ ജീവഗണങ്ങൾക്കുള്ളതാണ് ഇത് ഭഗവാൻ പറഞ്ഞു. അത് എല്ലാ ജീവഗണങ്ങൾക്കും പറ്റില്ല, പക്ഷെ മനുഷ്യന്മാർക്ക് മാത്രമാണിത്. അത് ആ ബുദ്ധിശക്തി കൂടുതലുള്ളത് കൊണ്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഭഗവാന്റെ ഇത് അളവറ്റ കാരുണ്യമാണ് ഭഗവാന്റെ നമുക്ക്. ശങ്കരാചാര്യർ എന്താ പറയുന്നത്, ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താണ്, ഇത് അമൃതത്തിന്റെ നദിയാണ്. അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് അമരത്വം വേണം അല്ലെ. അമൃതം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് അമരത്വത്തിനുള്ളതാണ് അല്ലെ. ഇപ്പോ ഹിരണ്യകശിപു ആയാലും നമുക്ക് ആ ഭസ്മാസുരനായാലും അവരൊക്കെ എന്തിനാണ് കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ച് അമൃതം നേടാൻ അല്ലെ. അമൃതം എന്ന് പറഞ്ഞാൽ അമൃതത്വം, അതായത് എന്താണ് ആ അമരത്വം, ആ അമരത്വം നേടാനാണ് അവരൊക്കെ ചെയ്തത്. പക്ഷെ നമുക്ക് ഇതൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കലിയുഗത്തില് നമുക്ക് ഭഗവാൻ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താണോ പറയുന്നത് ആ രീതിയിൽ ഒരു ചിട്ടപ്പെടുത്തി നമ്മൾ ഒരു ജീവിതം നയിക്കുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് അമൃതം തന്നെ. കാരണം എന്താണ്, ജന്മ മൃത്യു ജര വ്യാധി എന്നുള്ള ഈ 4 ഭവരോഗങ്ങൾ നമ്മളെ എന്താ പറയാ മൃത്യു സംസാര സാഗരത്തിലെ ഭവരോഗങ്ങൾ നമ്മളെ ബാധിക്കില്ല. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും ജനിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ എന്താണ് അർത്ഥം, അപ്പൊ അത് അമൃതം തന്നെയല്ലേ. അപ്പൊ മഹാഭാരത ചരിത്രം നമുക്കിപ്പോ അടുത്ത ചരിത്രം ഇതിൽ കാണാം സ്ലൈഡിൽ. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്, നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ എന്താണ്, അർജുനൻ വിസമ്മതിക്കാണ്, യുദ്ധം ചെയ്യാൻ അർജുനന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്താണ് ലാസ്റ്റ്, ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. അപ്പൊ നമ്മളോടൊക്കെയുള്ള ആ സ്നേഹമാണ് ഭഗവാൻ അല്ലെ. നമ്മൾ മക്കളെ പരിപാലിക്കുന്ന പോലെയാണ് കൃഷ്ണൻ നമ്മളെ പരിപാലിക്കുന്നത്. ആ ഒരു സ്നേഹമാണ് ഒരു അച്ഛന്റെ ഒരു അമ്മയുടെ നമുക്കെല്ലാം ഭഗവാനാണ്. അത് ആ സ്നേഹം നമുക്കിതില് ഭഗവത്ഗീതയിൽ നമുക്കത് അനുഭവിച്ചറിയാൻ കഴിയും. ഭഗവാന്റെ ആ സ്നേഹം, നമ്മളോടുള്ള അനുകമ്പ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനിയിപ്പോ ഇവിടെ നമ്മള് കുരുവംശം എന്താണിത്, ഇത് എന്താണ് നമ്മുടെ അതായത് ഹസ്തിനാപുരം. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ യുദ്ധം നടക്കുന്നത് ആര് തമ്മിലാണ്, പാണ്ഡവരും കൗരവരും തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. പക്ഷെ ഈ ഒരു ഫാമിലി ട്രീ അല്ലെങ്കിൽ വംശവൃക്ഷം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കുരു ഡൈനാസ്റ്റി അല്ലെങ്കിൽ കുരു രാജവംശത്തിലെ അത് എന്താണ്, രാജാവാരാണ്, രാജാവ് ശന്തനു ആണ്, ഹസ്തിനാപുരത്തിലെ രാജാവാണ്. ഈ ശന്തനു രാജാവിനെ ആദ്യം കാണുന്നത് ആരെയാണ്, ഗംഗാദേവിയെ കാണാണ്. ഗംഗയുടെ സൗന്ദര്യത്തില് ആകർഷിതനായി ഗംഗയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഗംഗ ഒരു കണ്ടീഷൻ, അതായത് ഒരു നിബന്ധന വെച്ചിട്ട് പറയും, എന്റെ ഒരു നിബന്ധന എന്താണെന്ന് വെച്ചാല് ഞാൻ എന്ത് ചെയ്താലും ചോദിക്കാനും പാടില്ല, അതിനെ തടയാനും പാടില്ല എന്നുള്ള ഒരു നിബന്ധന വെക്കും. ആര്, ഗംഗാദേവി. അങ്ങനെ പറയുമ്പോൾ ശന്തനു അതിന് സമ്മതിച്ചു കൊടുക്കാണ്. അങ്ങനെ ഗംഗയെ ഇഷ്ടപ്പെടാണ്. ആ സമയത്ത് എന്താണ്, ഇവർക്കുണ്ടാകുന്ന ആ കുഞ്ഞുങ്ങളെല്ലാം ഈ ഗംഗാദേവി എന്ത് ചെയ്യുന്നു, ആ നദിയിൽ ഇങ്ങനെ ഒഴുക്കിവിടാണ്. ആദ്യത്തെ കുഞ്ഞിനെ ഒഴുക്കി വിട്ടു, രണ്ടാമത്തെ കുഞ്ഞിനെ വിട്ടു, അങ്ങനെ 3, 4, 5, 6 ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഒഴുക്കി വിടുമ്പോ ശന്തനു മഹാരാജാവിന് അത് കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിച്ചില്ല. പക്ഷെ വാക്ക് കൊടുത്തു പോയില്ലേ, ഞാനൊന്നും ചോദിക്കില്ല, ഞാൻ തടയില്ല എന്നൊക്കെ വാക്ക് കൊടുത്തു. കാരണം ഈ ഗംഗ പറഞ്ഞിരുന്നു, എന്നാണോ അതിനെ തടയുന്നതിനെ ആ സമയത്ത് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ ശന്തനു മഹാരാജാവിനെ കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ 7ാമത്തെ കുഞ്ഞിനെയും കഴിഞ്ഞു. എട്ടാമതൊരു കുഞ്ഞ് ഉണ്ടാകുമ്പോ അതിനെയും ഗംഗയിൽ ഒഴുക്കാൻ പോകുമ്പോഴാണ് ശന്തനു മഹാരാജാവ് ഗംഗയെ തടഞ്ഞിട്ടു ചോദിക്കുകയാണ്. അതായത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ എല്ലാം കുഞ്ഞുങ്ങളെ എന്തിനാണ് നദിയിൽ ഒഴുക്കി വിടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗംഗാദേവി അപ്പൊ ആ സമയത്ത് പറയും, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോവാനെന്ന് പറയും. പക്ഷെ ആ കുഞ്ഞിനെ എന്താണ് ഗംഗാദേവി കുറച്ചു കാലം വളർത്തിയിട്ട് ആ കുഞ്ഞിനെ തിരിച്ച് ആർക്ക് കൊടുക്കും, ശന്തനു മഹാരാജാവിന് കൊടുക്കും. അവനാണ് ഭീഷ്മൻ. നമുക്കറിയാം കുരുക്ഷേത്രത്തിൽ നമുക്ക് പറയാം ഈ ഭീഷ്മ പിതാമഹൻ എന്ന് പറയില്ലേ, അതാണ് ഗംഗയുടെ 8ാമത്തെ പുത്രനാണ് ഭീഷ്മൻ. പക്ഷെ അവർക്ക് ഭീഷ്മൻ എന്നല്ല ആദ്യം പേരുണ്ടായിരുന്നത്, ദേവവ്രത. ഭീഷ്മന്റെ ആദ്യത്തെ പേരെന്താണ്, ദേവവ്രത എന്നാണ്. അപ്പൊ അങ്ങനെ കൊടുക്കും. അപ്പൊ ശന്തനു ഏതായാലും ഗംഗാദേവി ഉപേക്ഷിച്ചു പോവാണ്. അപ്പൊ എന്നിട്ട് ചോദിച്ചു, ഏതായാലും പോവല്ലേ എന്നെ ഉപേക്ഷിച്ച്, അപ്പൊ എന്തായിരുന്നു കാരണം, ഈ നദിയിൽ ഇങ്ങനെ ഒഴുക്കിയിരുന്ന കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗംഗാദേവി പറയാണ്, അതായത് ഈ അതായത് ഈ അഷ്ടവസുക്കൾ എന്ന് പറയുന്നത്
എട്ട് പേരാണ്. അവർക്ക് ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്. ധര, ധ്രുവ, സോമ, അഹ, അനല, അനില, പ്രത്യുഷ, പ്രഭാസ എന്നിങ്ങനെ 8 പേരാണ്. ഈ 8 പേര് എന്താ സംഭവിച്ചു വെച്ചാൽ ഇവർ അഷ്ടവസ്തുക്കളാണ്. ഒരു പ്രാവശ്യം ഭൂമിയിൽ ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമം കാണാണ്. അവിടെ ആ വസിഷ്ഠ മുനിക്ക് ഒരു അവരുടെ അടുത്ത് ഒരു കാമധേനുവായ പശു ഉണ്ടാവും. എന്താണത്? അതിന് എന്ത് ചോദിച്ചാലും തരാനുള്ള ഒരു കഴിവുണ്ടായിരുന്ന ഒരു പശു ഉണ്ടായിരുന്നു, നന്ദിനി പശു. അപ്പൊ ഈ നന്ദിനിയെ കാണുമ്പോൾ ഈ എന്താ പറയാ ഈ അഷ്ടവസുക്കളുടെ ഒരു ഭാര്യയ്ക്ക്, അതായത് പ്രഭാസ എന്നവന്റെ ഭാര്യയ്ക്ക് ഒരു മോഹം തോന്നാണ്. ഈ നന്ദിനി പശുവിനെ എനിക്ക് വേണം, ഞാൻ സ്വന്തമാക്കണം എന്നുള്ള ഒരു മോഹം തോന്നാണ്. അപ്പൊ എന്താണ്, ഈ അഷ്ടവസ്തുക്കളോട് പറയാണ് എനിക്ക് ആ പശുവിനെ വേണമെന്ന്. അങ്ങനെ പറയുമ്പോൾ എന്താണ്, പ്രഭാസൻ അവരുടെ ഭാര്യയാണ് ചോദിച്ചത്. അപ്പൊ ഈ പ്രഭാസനാണ് ഭീഷ്മൻ. കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു ഭീഷ്മൻ? പ്രഭാസ എന്ന അഷ്ടവസ്തുവായിരുന്നു. അപ്പൊ ഈ പ്രഭാസ എന്ത് ചെയ്തു, ഭാര്യയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ പശുവിനെ കക്കാൻ പോയി. അപ്പൊ മോഷ്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ നന്ദിനി എന്ന പശുവിനെ മോഷ്ടിക്കാനും ചെയ്തു. മോഷ്ടിക്കുമ്പോൾ ഈ 7 പേരും അതിനെ കൂട്ടുനിന്നു. അങ്ങനെ ചെയ്തപ്പോ എന്താണ്, വിശ്വാമിത്രൻ വസിഷ്ഠ മുനിക്ക് അത് മനസ്സിലാകുമ്പോൾ വസിഷ്ഠ മുനി ഇവരെ ശപിക്കുകയാണ്. അതായത് നിങ്ങൾ ഭൂമിയിൽ മനുഷ്യരായി ജനിക്കട്ടെ എന്ന് പറയണം. പക്ഷെ അങ്ങനെ ഒരു ശാപം കിട്ടുമ്പോൾ ഈ ഗംഗാദേവി അവരെ സഹായിക്കുകയാണ് ചെയ്തത്. കാരണം അവർക്ക് ആ മനുഷ്യജന്മം എന്തായാലും എടുത്തേ മതിയാവുള്ളൂ. പക്ഷെ അങ്ങനെ മനുഷ്യജന്മം എടുത്ത ഉടനെ തന്നെ എന്താണ്, നദിയിൽ ഒഴുക്കാണ്. അങ്ങനെ അവരുടെ ആ ജന്മം അവിടെ ഉടനടി തീരാണ്. പക്ഷെ അതിൽ ഒരാൾക്ക് മാത്രം ആ ഭൂമിയിൽ ഒരുപാട് കാലം ജീവിക്കേണ്ടതായിട്ടുള്ള ഒരു ശാപം ഉണ്ടായിരുന്നു. ആരാണത്? അത് ഭീഷ്മരാണ്. കാരണം ആ അഷ്ടവസുക്കളില് പ്രഭാസ എന്ന ഒരു വസുവാണ് ഈ ഒരു നന്ദിനി പശുവിനെ മോഷ്ടിക്കാൻ മുൻനിന്നത്, മുമ്പിൽ പോയത്. അപ്പൊ ബാക്കിയുള്ളവർ അവരെ സഹായിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് അവർക്ക് വേഗം മോക്ഷം കിട്ടി. പക്ഷെ മറ്റുള്ള ആ പ്രഭാസ എന്ന അദ്ദേഹമാണ് മോഷ്ടിച്ചത്. അതുകൊണ്ടാണ് ഭൂമിയിൽ ഒരുപാട് കാലം നിൽക്കേണ്ട ആ ഒരു അവസ്ഥ വന്നത് ആർക്കാണ്? ഭീഷ്മർക്കാണ്. ആദ്യത്തെ പേര് ദേവവ്രത. അങ്ങനെയാണ് കഥ പറയാണ് ഗംഗാദേവി. അത് കഴിഞ്ഞിട്ട് എന്താണ്, ശന്തനു മഹാരാജാവിന് സത്യവതിയോട് ഒരു പ്രേമം തോന്നാണ്. സത്യവതി ആരാണ്? സത്യവതി ഒരു മുക്കുവ സ്ത്രീയാണ്. സത്യവതി എന്താണ്, ദാശരാജൻ എന്ന ഒരു രാജാവിന്റെ പുത്രിയാണ്. ദാശരാജനാണ് സത്യവതിയുടെ അച്ഛൻ. അപ്പൊ ഈ സ്ത്രീ എന്താണ്, മുക്കുവ സ്ത്രീ ആയതുകൊണ്ട് കടത്തലാണ് ഈ സ്ത്രീയുടെ ജോലി. അതായത് അച്ഛൻ ചെയ്യുമ്പോൾ ആ സ്ത്രീ ഉണ്ടാവില്ല. പക്ഷെ അച്ഛൻ ഒരു ദിവസം എന്തോ ഒരു കാര്യത്തിന് പോകേണ്ടി വന്നപ്പോ മകളോട് പറയാണ്, സത്യവതിയോട് പറയാണ്, ആ കടത്തുന്ന ആ ജോലി മകൾക്ക് കൊടുക്കാണ്. അപ്പൊ ഈ സത്യവതി മുക്കുവ സ്ത്രീ ആയതുകൊണ്ട് ഈ സ്ത്രീക്ക് ഒരു ശരീരത്തിൽ ഒരു ഗന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മത്സ്യത്തിന്റെ ഗന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സ്ത്രീയുടെ പേര് മത്സ്യഗന്ധി എന്നും കൂടി ആയിരുന്നു. സത്യവതിയുടെ പേര് മത്സ്യഗന്ധി എന്നും കൂടി ആയിരുന്നു. അപ്പൊ ഒരു സമയത്ത് എന്താണ്, പരാശര മുനി വരികയാണ്. പരാശര മുനിയെ കടത്തുന്ന സമയത്ത് എന്താണ്, ആ പരാശര മുനിക്ക് ഈ സത്യവതിയോട് ഒരു പ്രണയം തോന്നാണ്. അങ്ങനെ തോന്നുന്ന സമയത്ത് ഈ സത്യവതി 2 വരങ്ങൾ ചോദിക്കും. അതായത് അപ്പൊ എന്താണ്, എന്റെ കന്യകാത്വം അത് കന്യകാത്വം നിലനിൽക്കണം, അതേപോലെ എന്റെ മത്സ്യഗന്ധം, ശരീരത്തിലുള്ള ആ മത്സ്യഗന്ധം മാറിക്കിട്ടണം എന്നുള്ള ആ 2 വരം ചോദിക്കൂ. പരാശര മുനി ആരാണ്? നമുക്കറിയാം. പരാശര മുനിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ള സംസ്കൃത പദത്തെ നിർവചിച്ചിട്ടുള്ളതാണ്. വ്യാസ മഹർഷിയുടെ അച്ഛനാണ് പരാശര മുനി, നമുക്കറിയാം. അപ്പൊ ഈ പരാശര മുനിക്കും സത്യവതിക്കും ജനിക്കുന്ന മകനാണ് വ്യാസദേവൻ. ആരാണ് വ്യാസദേവൻ? എല്ലാ പുരാണങ്ങളും എന്താ പറയാ, നമ്മുടെ ആ ഒരു പുരാണങ്ങളെല്ലാം രചിച്ച വ്യക്തിയാണ് വ്യാസദേവൻ. അപ്പോ ഈ പരാശര മുനിയുടെ ആ 2 വരങ്ങൾ നൽകി ആർക്ക്? സത്യവതിക്ക്. അപ്പൊ സത്യവതിക്ക് എന്താണ്, ആ ശരീരത്തിലെ മത്സ്യഗന്ധം എല്ലാം മാറിക്കിട്ടി നല്ലൊരു ദിവ്യമായ ഒരു സുഗന്ധമായി ശരീരത്തിലെ. അങ്ങനെയാണ് ഈ ശന്തനു മഹാരാജാവിന് ഈ സത്യവതിയോടൊരു ആകർഷണം തോന്നുന്നത്. അപ്പൊ സത്യവതിയെ വിവാഹം കഴിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോ എന്താണ്, സത്യവതിയുടെ അച്ഛൻ പറയും, അങ്ങനെയാണെങ്കിൽ എന്റെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ ആ ഭീഷ്മൻ, അതായത് ആദ്യമേ ഒരു ഗംഗയിൽ ഒരു പുത്രൻ ഉണ്ടല്ലോ ഭീഷ്മൻ, അവൻ ഒരിക്കലും രാജാവാകാൻ പാടില്ല, അവൻ ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു കണ്ടീഷൻ വെക്കും, നിബന്ധന വെക്കും. അപ്പോ ശന്തനു മഹാരാജാവിന് വേണ്ടിയിട്ട് ഭീഷ്മർ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ആ ജീവനാന്തം ഞാൻ ഒരു ബ്രഹ്മചാരിയായി കഴിയും, അതേപോലെ ഞാൻ രാജസിംഹാസനത്തിൽ ഇരിക്കുകയും ഇല്ല എന്നുള്ള ആ ഒരു പ്രതിജ്ഞ എടുക്കുന്നത് കാരണമാണ് ദേവവ്രതന് ഭീഷ്മനായി മാറുന്നത്. അങ്ങനെയാണ് ദേവവ്രതൻ ഭീഷ്മനായി മാറുന്നത്. അപ്പൊ എന്താണ്, ഇപ്പൊ ശന്തനു സത്യവതി കല്യാണം കഴിച്ചു. അപ്പൊ ഇവർക്ക് 2 കുട്ടികൾ ഉണ്ടായി. ആർക്ക്? ശന്തനുവിനും സത്യവതിക്കും 2 കുഞ്ഞുങ്ങൾ ജനിച്ചു. ഏതാണ്? ചിത്രാംഗത, വിചിത്രവീര്യ. 2 പേരുടെ കുട്ടികൾ ആരാണ്? ചിത്രാംഗത, വിചിത്രവീര്യ. 2 ആൺമക്കളാണ്. പക്ഷെ ഈ 2 ആൺമക്കൾക്ക് എന്താണ് സംഭവിച്ചു വെച്ചാൽ, ചിത്രാംഗതൻ എന്ത് സംഭവിച്ചു, യുദ്ധത്തിൽ നേരത്തെ തന്നെ, വിവാഹത്തിന് മുന്നേ തന്നെ ചിത്രാംഗതൻ മരിച്ചുപോയി. ചിത്രാംഗതൻ മരിച്ചുപോയപ്പോ വിചിത്രവീര്യൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്തു, ഭീഷ്മർ സഹോദരന്റെ സ്ഥാനമാണല്ലോ, ജ്യേഷ്ഠനായ സഹോദരനാണ്, പക്ഷെ രാജസിംഹാസനത്തിൽ ഇരിക്കില്ല. അപ്പൊ ഈ വീര്യക്ക് വേണ്ടിയിട്ട് എന്താണ്, അതായത് എന്താ പറയാ, പെണ്ണന്വേഷിച്ചു പോവാണ്. അങ്ങനെ ഈ അംബ
അംബിക, അംബാലിക ഇങ്ങനെയുള്ള 3 സ്ത്രീകളെ ഇവര് അപഹരിച്ചുകൊണ്ട് വരികയാണ്. ആര്? ഭീഷ്മർ എന്താണ് അംബ, അംബിക, അംബാലിക കാശി രാജാവിന്റെ മക്കളായിരുന്നു, പുത്രികളായിരുന്നു. അവരെ അപഹരിച്ചു കൊണ്ട് വരികയാണ്. പക്ഷെ ഈ പുത്രിമാരിൽ എന്താണ് ഒരാൾ, അതായത് അംബ എന്താണ് സാൽവ രാജാവായിട്ട് ആദ്യമേ പ്രണയത്തിലായിരുന്നു. പക്ഷെ ഇത് അറിയാതെ എന്ത് ചെയ്തു? ഭീഷ്മർ അവരെയും കൊണ്ടുവന്നപ്പോ അംബ പറയാണ് ഞാൻ ആദ്യമേ ഒരാളായിട്ട് പ്രണയത്തില എന്ന് പറയുമ്പോ ഭീഷ്മർ തിരിച്ചെന്താണ് അംബനെ കൊണ്ടുപോയി അവിടെ വിടാണ്. തിരിച്ചു കൊണ്ടുപോയി വിട്ടപ്പോ എന്താണ് ആ സാൽവ രാജാവ് ആ അമ്പനെ സ്വീകരിക്കുന്നില്ല. കാരണം എന്താണ്? മറ്റൊരു പുരുഷനായി നീ പോയത് കൊണ്ട് എനിക്ക് നിന്നെ തിരിച്ചു വേണ്ട എന്ന് പറയും. അപ്പൊ അമ്പയ്ക്ക് സങ്കടം തോന്നാണ്. കാരണം അദ്ദേഹം പോയി തിരിച്ചു വന്ന് ഭീഷ്മരോട് പറയാണ് നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണമെന്ന്. കാരണം എനിക്ക് ആ പ്രണയം നഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷെ ഭീഷ്മർ പറയണേ ഞാൻ ആജീവനാന്തം ബ്രഹ്മചര്യം പാലിക്കുന്ന വ്യക്തിയാണ്, കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ അമ്പ അവിടെയും ഇല്ലാതെ ഇവിടെയും ഇല്ലാതെ ആയിപ്പോ ഭയങ്കര സങ്കടം വന്ന് ഒരു ശപിക്കുകയാണ്. ആരെ? ഭീഷ്മരെ ശപിക്കുകയാണ്. എന്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കും, അതായത് ഞാൻ കാരണം തന്നെ ആയിരിക്കും നിങ്ങളുടെ മരണം സംഭവിക്കുക എന്ന് ആ സ്ത്രീ പറഞ്ഞ്, അംബ പറഞ്ഞ് അവര് അവസാനം ജീവൻ ഒടുക്കുകയാണ്. അടുത്ത ജന്മത്തിൽ അംബയാണ് ശിഖണ്ഡിയായിട്ട് ജനിക്കുന്നത്, ശിഖണ്ഡിയായിട്ട് വരുന്നത്. ഭീഷ്മരെ ആ ഒരു എന്താ പറയാ ഭീഷ്മരെ വധിക്കാൻ ഒരു കാരണമാകുന്നത് ആ അംബയാണ്. പിന്നെന്താണ്? അപ്പൊ വിചിത്രവീര്യന് 2 ഭാര്യമാർ. ആരാണ്? അംബിക, അംബാലിക. പക്ഷെ വിചിത്രവീര്യന് എന്ത് സംഭവിച്ചു? ഒരു അസുഖം ബാധിച്ചു. അസുഖം മൂലം എന്താണ് വിചിത്രവീര്യന് കുഞ്ഞുങ്ങളില്ലാതെ തന്നെ മരിക്കുകയാണ്. അപ്പൊ അവർക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പൊ എന്തായി? അപ്പൊ നമുക്ക് രാജവംശം അല്ലെങ്കിൽ ആ വംശ പരമ്പര മുന്നോട്ട് പോകണമെങ്കിൽ മക്കള് വേണ്ടേ? പക്ഷെ അവിടെ മക്കളില്ല. അതിനു മുന്നേ തന്നെ വിചിത്രവീര്യൻ മരിച്ചു. അപ്പൊ അംബിക, അംബാലിക 2 വിധവകളായി. അവർ 2 പേർക്കും ആരും ഇല്ലാതായി. അപ്പൊ എന്താണ് ചെയ്യുന്നത്? സത്യവതി, അതായത് ശന്തനു മഹാരാജാവിന്റെ ഭാര്യ, അതായത് കാരണം ആദ്യമേ ഒരു മകനുണ്ടല്ലോ. ആരാണ്? വ്യാസദേവൻ. സത്യവതിക്ക് ആദ്യമേ പരാശര മുനിയിൽ ഒരു വ്യാസദേവൻ എന്ന മകനുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? സത്യവതി ഈ വ്യാസദേവനെ വിളിക്കുകയാണ്. വ്യാസദേവനെ വിളിച്ചിട്ട് പണ്ടത്തെ കാലത്ത് നിയോഗം എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താണ്? അതായത് രാജവംശം അല്ലെങ്കിൽ വംശ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ, അങ്ങനെ ഒരു ആണുങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആ കുടുംബത്തില് വേറെ ഒരു പുരുഷനെ, ആ യോഗ്യതയുള്ള ഒരു പുരുഷനെ വിളിച്ച് കൊണ്ടുവരും. എന്നിട്ട് അവരിൽ നിന്ന് സന്താനങ്ങളെ പ്രാപിക്കും. അങ്ങനെയാണ് നിയോഗം എന്ന് പറയും. അങ്ങനെ വ്യാസദേവനെ വിളിച്ചിട്ട് ഈ അംബിക, അംബാലികയ്ക്ക് കുഞ്ഞുങ്ങൾ വേണം എന്നുള്ള ആ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കും. ആര്? സത്യവതി. അങ്ങനെ ആകുമ്പോ ആദ്യം എന്താണ്? അംബികയാണ് വ്യാസദേവന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. പക്ഷെ ഈ വ്യാസദേവൻ ആരാണ്? ഒരു മഹർഷിയാണ്. നമുക്കറിയാം, ഒരു മഹർഷി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് താടിയെല്ലാം വിട്ട് ഒരു വളരെ വിചിത്രമായിട്ടുള്ള ഒരു രൂപമായിരുന്നു കാണാൻ. അപ്പൊ അദ്ദേഹത്തിനെ സമീപിക്കുമ്പോൾ അംബികയ്ക്ക് വല്ലാതെ ഒരു പേടി വരികയാണ്. അങ്ങനെ ഒരു പേടി വരുമ്പോ ഈ അംബിക എന്താണ് കണ്ണുകളൊക്കെ അങ്ങനെ അടച്ച് ഇങ്ങനെ അദ്ദേഹത്തിന് ആ എന്താ പറയാ സംയോഗ സമയത്തിലെ ആ സംഗമത്തിൽ എന്താണ് കണ്ണുകളൊക്കെ അടച്ചു വെക്കും. ആര്? അംബിക. അപ്പൊ അവർക്ക് ഉണ്ടാവുന്ന കുഞ്ഞാണ് നമുക്ക് ധൃതരാഷ്ട്രൻ, അന്ധനായ ധൃതരാഷ്ട്രൻ ജനിക്കുന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് അംബാലികയെ പറഞ്ഞു വിടും വ്യാസദേവന്റെ അടുത്ത്. അംബാലികയാണെങ്കിലോ ആ വ്യാസദേവന്റെ രൂപം കാണുമ്പോൾ വളരെയധികം പേടിക്കുകയാണ്. പേടിച്ചാണ് ആ വ്യാസദേവനെ സമീപിച്ചത്. അവർക്കുണ്ടാവുന്ന കുഞ്ഞാണ് പാണ്ഡു. അപ്പൊ പാണ്ഡു എങ്ങനെയാണ്? ഭയന്ന് വെളുത്തുപോയ ഒരു നിറത്തിൽ, അതായത് ക്ഷീണിച്ച ഒരു അവശനായ ഒരു ഇതിലാണ്, ആ ഒരു അവസ്ഥയിലാണ് പാണ്ഡു ജനിക്കുന്നത്. അങ്ങനെയാണ് ഈ 2 പേരും. അപ്പൊ സത്യവതിക്ക് അത് വലിയ തൃപ്തി ഉണ്ടാവില്ല. അപ്പൊ ആ സത്യവതി എന്ത് ചെയ്യും? വീണ്ടും അംബികനെ വ്യാസദേവന്റെ അടുത്ത് പറഞ്ഞു വിടും. രണ്ടാമതും വ്യാസദേവന്റെ അടുത്ത് അംബികയെ പറഞ്ഞു വിടും. അംബിക എന്ത് ചെയ്യും? അംബിക പോകുന്നതിന് പകരം എന്താണ്? ദാസിയെ പറഞ്ഞു വിടും. ഇത്തവണ എന്താ? രണ്ടാമത്തെ തവണ എന്താണ്? അംബിക പോവില്ല, ദാസിയെ പറഞ്ഞു വിടും. പക്ഷെ ദാസിക്കാണെങ്കിലോ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. വ്യാസദേവനെ കണ്ട് നല്ല രീതിയിൽ സഹകരിച്ച് ആ സ്ത്രീ ഒരു ഇതുമില്ല, അങ്ങനെ ഒരു നല്ലൊരു സ്വഭാവത്തിലാണ് വ്യാസദേവനെ സ്വീകരിക്കുന്നതും സമീപിക്കുന്നതും. അങ്ങനെ ഉണ്ടാവുന്ന കുഞ്ഞാണ് വിതുരൻ. വളരെയധികം ബുദ്ധിയുള്ള, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ വിതുരൻ. അങ്ങനെയാണ് 3 മക്കൾ. അപ്പോ അതായത് വിചിത്രവീരുടെ 2 ഭാര്യമാർക്കാണ് അംബിക, അംബാലിക്ക്. വ്യാസദേവനിൽ ഉണ്ടാകുന്നത് ആദ്യം ധൃതരാഷ്ട്രൻ, അംബാലികയിൽ ഉണ്ടാകുന്നത് പാണ്ഡു, ദാസിയിൽ ഉണ്ടാകുന്നത് വിതുരൻ. ഇങ്ങനെ 3 മക്കളാണ്. പക്ഷെ ഇത് ദാസിപുത്രനാണ് വിതുരൻ. അപ്പൊ ധൃതരാഷ്ട്രൻ കല്യാണം കഴിക്കുകയാണ്. ധൃതരാഷ്ട്രൻ ആരെ കല്യാണം കഴിച്ചു? കുന്തി ഗാന്ധാരിയെ കല്യാണം കഴിച്ചു. ധൃതരാഷ്ട്രൻ ഗാന്ധാരിയെ കല്യാണം കഴിച്ചപ്പോൾ ഗാന്ധാരിക്ക് എന്താണ്? മക്കൾ ഉണ്ടാവുന്നു. എത്ര? 101. അതായത് 100 പേര്. അതായത് ദുശ്യാസന, ദുര്യോധന എന്ന് 100 പേരുണ്ടാവും. പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, ദുശാല എന്നുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ അങ്ങനെ 101 പേരാണ് ഇവരുടെ മക്കൾ. ആര്? കൗരവന്മാരെന്ന് നമ്മൾ പറയുന്നത്. ഇപ്പൊ ധൃതരാഷ്ട്രന്റെ പുത്രന്മാരും ഒരു പുത്രി. അപ്പൊ ഈ ഗാന്ധാരി എന്താണ്? ഭർത്താവിന് കണ്ണില്ല എന്നും പറഞ്ഞു ഗാന്ധാരിയും എന്താ പറയാ തന്റെ കണ്ണുകളെല്ലാം കെട്ടിക്കൊണ്ടാണ് അവരും ജീവിച്ചിരുന്നത്. അപ്പൊ ഗാന്ധാരിക്ക് ഒരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, ശകുനി.
ഈ ശകുനിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കാരണം എന്താണ്? ആ ദുര്യോധനന്റെ ബുദ്ധി എല്ലാം, അതായത് ഓരോ വഴിക്ക് തിരിച്ചിരുന്ന ആരായിരുന്നു? ഈ ശകുനിയായിരുന്നു. കാരണം ഓരോന്നും കുബുദ്ധികളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു ദുര്യോധനന് ശകുനി. അതാണ് ഗാന്ധാരിയുടെ ജ്യേഷ്ഠൻ. അത് കഴിഞ്ഞ് പാണ്ഡു ആരെ കല്യാണം കഴിക്കും? പാണ്ഡു കുന്തി മാദ്രി രണ്ടുപേരെ കല്യാണം കഴിക്കും. കുന്തി മാദ്രി. അപ്പൊ കുന്തിയിൽ നിന്ന് എന്താണ്? കുന്തി മാദ്രിയിൽ നിന്നുണ്ടാകുന്നതാണ് പഞ്ചപാണ്ഡവന്മാർ. പക്ഷേ ഇവിടെ പാണ്ഡുവിൽ നിന്ന് കുന്തിക്കും മാദ്രിക്കും മക്കൾ ഉണ്ടാവില്ല. കാരണം എന്താണ്? അതിനൊരു കഥയുണ്ട്. അതായത് പാണ്ഡു രാജാവ് എന്ത് ചെയ്യും? ഒരു പ്രാവശ്യം വേട്ടയാടാൻ പോവാണ്, കാട്ടിലേക്ക് വേട്ടയാടാൻ പോകുമ്പോൾ അവിടെ ഒരു കിന്തമ എന്നുള്ള ഒരു മുനിയുണ്ട്. ആ കിന്തമ മുനി അവർക്ക് ഒരുപാട് യോഗ സിദ്ധികളൊക്കെ നേടിയ ആളായിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? സ്വയം തന്നെ ഒരു മാനായി മാറി. അദ്ദേഹവും ഭാര്യയും എന്താണ്? രണ്ടുപേരും മാനായിട്ട് മാറി. മാൻ രൂപത്തിലാണ് കാട്ടിലൂടെ സഞ്ചരിച്ചിരുന്നത്. അവർ രണ്ടുപേരും മാനിന്റെ രൂപം എടുത്ത് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ആ രണ്ടുപേരും സംഗമത്തിൽ ഇരിക്കുമ്പോൾ, ബന്ധപ്പെട്ടിരിക്കുമ്പോൾ, ആ സമയത്താണ് ഈ പാണ്ഡു രാജാവ് അറിയാതെ അതൊരു മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്യുന്നത്. അങ്ങനെ അമ്പെയ്യുന്ന സമയത്ത്, അവർ രണ്ടുപേരും ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്താണ് അമ്പെയ്യുന്നത്. അപ്പൊ ആ മുനി ആ സ്വരൂപത്തിൽ വരികയും ആ മുനി ഈ പാണ്ഡുവിനെ ശപിക്കുകയും ചെയ്തു. അതായത് നീ എന്നാണോ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്നത്, ആ സമയത്ത് നിനക്ക് മരണം സംഭവിച്ചോട്ടെ എന്ന് ആ ശപിക്കുകയാണ്. അതുകൊണ്ട് എന്താണ്? പാണ്ഡുവിന് കുന്തിയിൽ നിന്നും മക്കളില്ല, പാണ്ഡുവിന് മാദ്രിയിൽ നിന്നും മക്കളില്ല. കാരണം ആ ശാപം മൂലം മക്കളില്ല. അപ്പൊ എന്താണ്? കുന്തി ദേവിക്ക് ദുർവാസ മുനി ഒരു വരം നൽകിയിട്ടുണ്ട്. എന്താണത്? ആ വരം, അതായത് ഈ മന്ത്രം കൊടുത്തിട്ടുണ്ട്. ആ മന്ത്രം എപ്പോഴാണോ കുന്തി ദേവി പറയുന്നത്, ഏത് ദേവനെയാണോ പ്രീതിപ്പെടുത്തുന്നത്, അതനുസരിച്ച് അവർക്കൊരു പുത്രനെ കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുന്തി ദേവി എന്താണ്? വിവാഹത്തിന് മുന്നേ തന്നെ ആ മന്ത്രം പരീക്ഷിക്കുകയാണ്. അതായത് ഈ മന്ത്രം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സൂര്യദേവനെയാണ് ആഹ്വാനിക്കുന്നത്. അപ്പൊ ആ സൂര്യദേവനെ പ്രീതിപ്പെടുത്താണ് ചെയ്തത് കുന്തി ദേവി. വിവാഹത്തിന് മുന്നെയാണ്, വളരെ ചെറുപ്പമായിരുന്നു. അങ്ങനെ ആ മന്ത്രം ഉപയോഗിക്കുകയാണ്. മന്ത്രം ഉപയോഗിക്കുമ്പോ എന്താണ്? ആ സൂര്യദേവൻ പ്രീതിപ്പെട്ട് കുന്തി ദേവിക്ക് ഒരു പുത്രനെ കൊടുക്കുകയാണ്. അതാണ് കർണൻ. പക്ഷെ ഈ കുന്തി ദേവിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോ എന്താണ്? വളരെ ചെറുപ്പമായിരുന്നു. അപ്പൊ എന്താണ്? ആ പരീക്ഷിച്ചതാണ്, അത് സംഭവിച്ചു പോയി. അപ്പൊ ആ കുഞ്ഞിനെ നദിയിൽ ഒഴുക്കിവിടാണ്. ആരെ? കർണനെ നദിയിൽ ഒഴുക്കിവിടാണ്. പിന്നീട് കല്യാണം എല്ലാം കഴിഞ്ഞിട്ടാണ് ഓരോ ദേവന്മാരിൽ നിന്ന് ഓരോ കുഞ്ഞുങ്ങളെ അവർ പ്രാപിക്കുക. ആര്? കുന്തി ദേവി. അതായത് എന്താണ്? ഫസ്റ്റ് എന്താണ്? ധർമ്മദേവനിൽ നിന്ന്, യമധർമ്മ രാജാവിൽ നിന്ന് ആദ്യത്തെ കുഞ്ഞ് ജനിക്കും. ഏതാണ് അത്? യുധിഷ്ഠിരൻ. ഭീമൻ എവിടുന്നാണ്? വായുദേവനിൽ നിന്ന് ഭീമൻ ജനിക്കുന്നു. പിന്നെ അർജുനൻ എവിടെയാണ്? ഇന്ദ്രദേവനിൽ നിന്ന് അർജുനൻ ജനിക്കുന്നു. പിന്നീട് കുന്തി എന്താണ്? ആ മന്ത്രം എന്ത് ചെയ്യും? മാദ്രിക്കും കൊടുക്കും. ആ മന്ത്രം മാദ്രിക്കും കൊടുക്കുമ്പോ എന്താണ്? മാദ്രി എന്താ നമ്മുടെ അശ്വിനി ദേവതകളുണ്ട് രണ്ടുപേരും, അവരെ പ്രീതിപ്പെടുത്തും. അപ്പൊ എന്താണ്? നകുലനും സഹദേവനും ജനിക്കുകയാണ്. അങ്ങനെയാണ് മാദ്രിക്ക് രണ്ടുപേരും, കുന്തിക്ക് 3 പേരും, അങ്ങനെ 5 പേരാണ് പാണ്ഡവന്മാർ. ഇങ്ങനെ ഇരിക്കുമ്പോ ഇവർക്ക് ഈ 5 പേരും ആരെയാ കല്യാണം കഴിക്കുക? ദ്രൗപദിയെ കല്യാണം കഴിക്കുക. 5 പേരും ദ്രൗപദിയെ കല്യാണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അർജുനൻ മാത്രം ബാക്കി എന്താ പറയാ സുഭദ്രയും കല്യാണം കഴിക്കുന്നുണ്ട്. അർജുനൻ എന്താണ്? സുഭദ്രയെ കല്യാണം കഴിക്കുന്നുണ്ട്. ആരാണ് സുഭദ്ര? ആരാണ്? കൃഷ്ണനും ബലരാമന്റെ സഹോദരിയാണ് സുഭദ്ര. അപ്പോ ആ സഹോദരിയായ സുഭദ്രയെ അർജുനൻ കല്യാണം കഴിക്കുന്നു. അങ്ങനെ അർജുനനും സുഭദ്രയ്ക്ക് ഉണ്ടാകുന്ന കുഞ്ഞാണ് അഭിമന്യു. ഈ അഭിമന്യു വീണ്ടും കല്യാണം കഴിച്ച്, അവന് കല്യാണം കഴിക്കുമ്പോൾ ആരെയാ കല്യാണം കഴിക്കുന്നത്? ഉത്തരയെ കല്യാണം കഴിക്കുന്നു. അപ്പൊ അഭിമന്യു ഉത്തര കല്യാണം കഴിച്ച് അവർക്ക് ഉണ്ടാകുന്നതാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഭാഗവതം എവിടെയാണ് വന്നത്? എവിടുന്ന വന്നത്? ഈ പരീക്ഷിത് മഹാരാജാവ് കാരണമാണ്. കാരണം ഈ ഭാഗവതം ഫസ്റ്റ് ശ്രവണം ചെയ്ത ആരാണ്? പരീക്ഷിത് മഹാരാജാവ്. ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനാണ് ഈ ഭാഗവതം എല്ലാം ഉപദേശിച്ചത്. അപ്പൊ ഈ അഭിമന്യു ഉത്തരയുടെ മകനാണ് പരീക്ഷിത്. അപ്പൊ പരീക്ഷിത് അമ്മയുടെ ഗർഭത്തിൽ, അതായത് ഉത്തരയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോ തന്നെ എന്ത് ചെയ്തു? ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമ ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോ എന്ത് സംഭവിച്ചു? ആ ഉത്തരയെ രക്ഷിക്കാൻ സ്വയം ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ പോയി ആ കുഞ്ഞിനെ, പരീക്ഷിത്ത് എന്ന കുഞ്ഞിനെ രക്ഷിക്കുകയുണ്ടായി. അങ്ങനെ പരീക്ഷിത്ത് രക്ഷപ്പെട്ടു. പരീക്ഷത്തിന് ഒരു കുഞ്ഞുണ്ടാകുന്നതാണ് ജനമേജയ. ആരാണ്? പരീക്ഷത്തിന്റെ കുഞ്ഞ് ജനമേജയ. ഇതാണ് വംശവൃക്ഷം. ഏതാണ്ട് കുരുവംശത്തിന്റെ ആ ട്രീ, ഫാമിലി ട്രീ എന്ന് പറയും വംശവൃക്ഷം. ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ. അപ്പൊ നമുക്കറിയാം ഭഗവത്ഗീത 700 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളുണ്ട്. അത് ഓരോ വിഭാഗം, അത് 3 വിഭാഗങ്ങളാണ് ഭഗവത്ഗീത. കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. 6 അധ്യായങ്ങളാണ്. അപ്പൊ നമുക്കറിയാതെ ആചാര്യന്മാര് ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നത്. എന്താണ്? ഇപ്പോ ഭഗവത്ഗീത എന്തുകൊണ്ട് മധ്യത്തിൽ വെച്ചു എന്നുള്ള കാരണം പറയണം. ആദ്യം കർമ്മയോഗ, അവസാനം ജ്ഞാനയോഗ, ആ മധ്യത്തിലാണ് ഭക്തിയോഗ. എന്താ കാരണം? ഭക്തി രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. നമുക്ക് 15-ാം അധ്യായത്തിൽ 15-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്നു അല്ലെ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ
വേദൈശ്ച സർവൈരഹമേവ വേദ്യോ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അതായത് എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് എന്നെ തന്നെയാണ്. എല്ലാ വേദം പഠിച്ചാലും ഒരൊറ്റ കാര്യം മനസ്സിലാക്കണം, ശ്രീകൃഷ്ണനാണ് പരമദേവോത്തമ പുരുഷൻ, അത് മനസ്സിലാക്കണം. അതേപോലെ ഭക്തി വളരെ രഹസ്യമാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അതുകൊണ്ട് ആ രഹസ്യമായ കാര്യങ്ങൾ എന്താണ്, അത് മധ്യത്തിൽ വെച്ചിരിക്കുകയാണ്, ഏറ്റവും മധ്യത്തിൽ അത് സുരക്ഷിതമായി വെച്ചിരിക്കുകയാണ്. ഇത് ഭക്തി. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. ഭക്തിയാണ് ഇതിന് ജീവൻ നൽകുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, കർമ്മം ചെയ്താലും ജ്ഞാനം ചെയ്താലും നമുക്ക് ഭക്തിയിലേക്ക് തന്നെ വരണം. വെറും കർമ്മത്തിലൂടെ ഭഗവാനെ കിട്ടില്ല, വെറും ജ്ഞാനത്തിലൂടെ ഭഗവാനെ കിട്ടില്ല. പക്ഷെ എന്താണ്, കർമ്മത്തിലൂടെ ഭക്തിയിലേക്ക് വരാം, ജ്ഞാനത്തിലൂടെ ഭക്തിയിലേക്ക് വരാം. അതുകൊണ്ടാണ് ഭഗവാൻ ആ ചോയ്സ് നമുക്ക് തന്നിട്ടുള്ളത്. ഏതിലൂടെ വേണമെങ്കിലും നമുക്ക് ഭക്തിയിൽ വരാം. ഇനിയിപ്പോ കർമ്മവും ജ്ഞാനവും അല്ലാതെ തന്നെ നേരിട്ട് നമുക്ക് ഭക്തിയിലേക്കും കടക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയും ചെയ്യാം. പക്ഷെ ഭക്തിയാണ് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞു. നമ്മൾ ആ ആത്യന്തികമായിട്ടുള്ള വേണ്ട ആവശ്യം എന്താണ്, ഭക്തിയാണ്. അപ്പൊ ഈ ഭക്തി വിട്ടിട്ട് നമുക്ക് ഈ കർമ്മത്തിനാകട്ടെ ജ്ഞാനത്തിന് തനിയെ നിലനിൽപ്പില്ല. ഈ ഭക്തി ഉണ്ടെങ്കിലേ അതിനൊരു നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്നത്. പൊതുവെ മനുഷ്യന്മാർ നമ്മൾ എങ്ങനെയാണ്, അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. നമ്മൾ അങ്ങനെയല്ലേ, നമ്മൾ ആരെങ്കിലും ആയിട്ട് പരിചയപ്പെടുമ്പോൾ എന്താണ്, നമ്മൾ ഒരു നിമിഷം കൊണ്ടോ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിലോ ഒറ്റ ഇതിലോ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തുറന്നു പറയില്ല. നമ്മൾ കുറെ കാലം കുറെ സമയം എടുക്കും അല്ലെ, അവരെങ്ങനെയാ ഏതാ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഉള്ളിലെ ആ രഹസ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഭക്തിയും പെട്ടെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോ അതാണ് ഭഗവാൻ കർമ്മവും ജ്ഞാനവും എല്ലാം വെച്ചിരിക്കുന്നത്. പക്ഷെ അതാണ് പറയുന്നത്, അത് ഏറ്റവും രഹസ്യമായതുകൊണ്ടാണ്. ഇപ്പൊ നമ്മളൊരു ജുവലറി ബോക്സിൽ നമ്മൾ ഒരു വിലപ്പെട്ട ഒരു ജുവലറി എങ്ങനെയാണ് നമ്മൾ ആഭരണങ്ങൾ സൂക്ഷിച്ചു വെക്കുക, അതുപോലെയാണ് ഈ ഭക്തിയും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. നമുക്കറിയാം, ഒരു രാജാവ് യാത്ര ചെയ്യുമ്പോൾ എന്താണ്, എസ്കോർട്ട് ഉണ്ടായിരിക്കും അല്ലെ, പുറകിലും മുമ്പിലും എല്ലാം എസ്കോർട്ട് ഉണ്ട്. അത്രയും സുരക്ഷിതനായിട്ടാണ് അദ്ദേഹം പോകുക. അതേപോലെ ഒരു ചീഫ് മിനിസ്റ്റർ ആയാലും ഒരു പ്രൈം മിനിസ്റ്റർ ആയാലും മുമ്പിലും പിന്നിലും ഒക്കെ അവർക്ക് എസ്കോർട്ട് ഉണ്ടായിരിക്കും. എന്താണ്, അത്രയും സുരക്ഷ നൽകുന്നു. അതേപോലെയാണ് ഈ ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത്. അത്രയും സീക്രട്ട് ആണ്, രഹസ്യമാണ്. നമ്മൾ പഠിച്ചില്ലേ, രാജവിദ്യ രാജഗുഹ്യമൊക്കെ. അതുകൊണ്ടാണ് അതിനെ സെൻട്രൽ, അതായത് മധ്യത്തിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്. ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിൽ നിന്ന് അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, പ്രഭുപാദ് ഈ ഭഗവത്ഗീത യഥാരൂപം എഴുതിയത് എങ്ങനെയാണ്, എല്ലാ വൈഷ്ണവന്മാരുടെ വൈഷ്ണവ ആചാര്യന്മാരുടെ ആ ഒരു എന്താ പറയാ ആ വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അതാ നമ്മൾ പറഞ്ഞത്, ഗുരു പരമ്പരയിൽ തന്നെയാണ് ജ്ഞാനം വരുന്നത്. അങ്ങനെ തന്നെയാണ് വരേണ്ടതും. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ, നമുക്ക് മനസ്സിന് തോന്നുന്ന പോലെ നമുക്ക് ഒന്നും വ്യാഖ്യാനം ചെയ്യാനോ എഴുതാനോ പറയാനോ പാടുള്ളതല്ല. എന്താണ് ഭഗവാൻ പറയുന്നത്, അത് എന്താണ് ഗുരു പരമ്പരയിലൂടെ വരുന്നത്, അതുപോലെ തന്നെ നമ്മൾ അതിനെ പറയണം. അതിനെ വളച്ചൊടിക്കാനോ മാറ്റാനോ കലർപ്പില്ലാതെ നമ്മൾ പറയണം. അതാണ്. അപ്പൊ പ്രമുഖമായി ആരാണ്, ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂര, ശ്രീല ശ്രീധർ സ്വാമി, ശ്രീപാദ് രാമാനുജാചാര്യ സ്വാമി. അപ്പൊ ഇങ്ങനെയുള്ള ആ വൈഷ്ണവന്മാരുടെ ആ വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പ്രഭുപാദ് എല്ലാം പറഞ്ഞിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും. അപ്പൊ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതെങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, വിഭജനം എങ്ങനെയാണ്? അതായത് അതില് ശ്രീകൃഷ്ണ ഭഗവാൻ 574 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ഭഗവാൻ എത്രയാണ്, 574 ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. അർജുനൻ 84 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. സഞ്ജയൻ 41 ശ്ലോകം, ധൃതരാഷ്ട്രൻ ഒരൊറ്റ ശ്ലോകം. ആദ്യത്തെ ശ്ലോകം മാത്രമാണ് ധൃതരാഷ്ട്രൻ പറയുന്നത്. ബാക്കി എല്ലാ ശ്ലോകങ്ങളും എന്താണ്, ഭഗവാനും അർജുനനും സഞ്ജയനും. ഇങ്ങനെയാണ് നമ്മുടെ ആ ശ്ലോകങ്ങൾ പറയുന്നത് ഓരോരുത്തർ. ഇപ്പൊ ഇവിടുന്ന് നമുക്ക് എന്താ പറയാ, നമ്മുടെ ആ ഒരു അധ്യായം തുടങ്ങാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, പാണ്ഡവരും കൗരവരും ആയി. ഇപ്പൊ എന്താണ് യുദ്ധത്തിന്റെ പശ്ചാത്തലം ഉണ്ടാകുന്നത്? അതായത് നമുക്കറിയാം, അതായത് ആദ്യം നമുക്കറിയാം, ഒരു രാജാവ് മരിക്കുമ്പോൾ ആ രാജസിംഹാസനത്തിൽ ആരാണ് ഇരിക്കേണ്ടത്, മൂത്ത മകൻ അല്ലെ, ജ്യേഷ്ഠനായ ഒരു മൂത്തവനായ മകനാണ് ഇരിക്കേണ്ടത്. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്, ധൃതരാഷ്ട്രൻ അന്ധനായിരുന്നു. ജന്മനാ അന്ധനായതുകൊണ്ട് അവിടെ പാണ്ഡുവിനെയാണ് രാജാവായിട്ട് ഇരുത്തിയത്. അത് ധൃതരാഷ്ട്രർക്ക് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. പിന്നീട് ചിന്തിച്ചു, ഞാനില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എന്റെ മകനെയെങ്കിലും ദുര്യോധനനെ അവിടെ ഇരുത്തണം എന്നുള്ള ഒരു മോഹം ഉണ്ടായിരുന്നു ഉള്ളിൽ. അതാ നമ്മൾ പറയുന്നത്, ആ മോഹം. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ വെക്കുമ്പോൾ അത് നമ്മളെ തെറ്റായ വഴിയിലേക്ക് നമ്മളെ നയിക്കും. കാരണം നമുക്ക് ശരി തെറ്റ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പൊ ഇങ്ങനെ ഒരുപാട് മോഹം ഉണ്ടായിരുന്നു. എന്താണ്, എന്റെ മകനെ രാജാവാക്കണം. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പാണ്ഡു രാജാവ് എങ്ങനെയാണ് മരണപ്പെടുന്നത്, ഒരു ശാപം കിട്ടിയിരുന്നു അല്ലെ. അപ്പൊ ഈ പാണ്ഡു രാജാവ് എന്താണ്, മാദ്രിയെ, അതായത് ഭാര്യയായ മാദ്രിയെ സ്നേഹത്തോടെ സമീപിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ പാണ്ഡു രാജാവ് മരിക്കുന്നതോടുകൂടി അപ്പൊ അവിടെ സിംഹാസനത്തിൽ ആരാണ് ഇരിക്കേണ്ടത്? അപ്പൊ
ആ കുടുംബത്തിലെ മൂത്ത മകനാണ്. പക്ഷെ അപ്പോഴും എന്താ സംഭവിക്കുക? ദുര്യോധനൻ ചെറുതാണ്, അപ്പൊ ചെറിയവനാണ്. അപ്പൊ ആരാണ് മൂത്തത്? ആ പാണ്ഡുവിന്റെ മകനായ നമ്മുടെ ധർമ്മരാജാവ്, അതായത് നമ്മുടെ യുധിഷ്ഠിരനാണ് മൂത്തത്. അപ്പൊ യുധിഷ്ഠിരനാണ് രാജ്യം ഭരിച്ചിരുന്നത്. അത് ഒട്ടും തന്നെ ധൃതരാഷ്ട്രർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ ഒരുപാട് എന്താ പറയാ, അവരോട് വൈരാഗ്യ ബുദ്ധിയായിരുന്നു ധൃതരാഷ്ട്രർക്ക്. അപ്പൊ എന്താണ്, ഒരു കുശുമ്പും വൈരാഗ്യ ബുദ്ധി. കാരണം അനിയൻ മരിച്ചു, അനിയൻ മരിച്ച നമ്മൾ സ്നേഹത്തോടെയല്ലേ അനിയന്റെ മക്കളെയൊക്കെ പരിപാലിക്കേണ്ടത്. പക്ഷെ ഇദ്ദേഹത്തിന് നേരെ തിരിച്ചായിരുന്നു. ഒരുപാട് കുശുമ്പുമായിരുന്നു, ഒരുപാട് അസൂയയായിരുന്നു, ഒരുപാട് വൈരാഗ്യ ബുദ്ധിയായിരുന്നു. ഇത് ചെറുപ്പത്തിൽ തന്നെ ദുര്യോധനും ബാക്കിയുള്ള മക്കൾക്കൊക്കെ ഇങ്ങനെ വൈരാഗ്യ ബുദ്ധി നിറച്ചു കൊടുത്തു. ആര്? ധൃതരാഷ്ട്രൻ. കാരണം എന്താണ്, വീട്ടില് അച്ഛനമ്മമാർ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതനുസരിച്ച് മക്കളും കണ്ടുപിടിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ദുര്യോധന, പാണ്ഡവന്മാർ ഒന്നും ചെയ്തിട്ടല്ല, പക്ഷെ എങ്കിലും ദുര്യോധന് പാണ്ഡവരോടൊരു അസൂയ മനോഭാവം വളർത്തിയെടുത്തു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ അവസാനം എന്താണ്, ഈ ശകുനി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ചൂത് കളിക്ക് വിളിക്കുകയാണ്. അങ്ങനെ ചൂത് കളിക്ക് വിളിക്കുന്നു, ഇവരെ തോൽപ്പിക്കുന്നു, കുബുദ്ധിയോടുകൂടി ഇവരെ തോൽപ്പിക്കുന്നു. പാണ്ഡവരെ തോൽപ്പിച്ചിട്ട് പാണ്ഡവന്മാർ എവിടെ പോകുന്നു? 12 വർഷം വനവാസം പോകുന്നു, 1 വർഷം അജ്ഞാതവാസം. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കണ്ടേ? കൊടുക്കുന്നില്ല. ആര്? ദുര്യോധനൻ ഒട്ടും തന്നെ കൊടുക്കാൻ തയ്യാറല്ല, സമ്മതിക്കുന്നില്ല. ആ സമയത്ത് എന്താ സംഭവിക്കുക? അപ്പൊ ശ്രീകൃഷ്ണൻ അവിടെ ചെല്ലാണ്, സന്ധി സംഭാഷണത്തിന് ചെല്ലുന്നു. അപ്പൊ പറയുന്നു, ഒന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു 5 ഗ്രാമങ്ങൾ കൊടുത്തോ. അപ്പൊ പറഞ്ഞു ദുര്യോധനൻ, കൊടുക്കാൻ പറ്റില്ല. എന്നാൽ 1 ഗ്രാമമെങ്കിലും കൊടുക്കുക, അവര് എങ്ങനെയെങ്കിലും ഭരിച്ചോളൂ. കാരണം അവര് 5 പേരും എന്താണ്, അവര് ക്ഷത്രിയന്മാരാണ്, അവരുടെ ധർമ്മമാണ്, അവർ ഭരിക്കണം എന്ന് പറയുമ്പോൾ ഒന്നും കൊടുക്കില്ല. ഒരു മുട്ടുസൂചി കുത്താനുള്ള ഇടം പോലും ഞാൻ കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പറയുമ്പോഴാണ് അവിടെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം വരുന്നത്. ഇപ്പൊ എന്താണ്, അപ്പൊ യുദ്ധം നടക്കാൻ പോവുകയാണ്. അപ്പോ ഈ ധൃതരാഷ്ട്രന്റെ മന്ത്രി ആയ സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരിക്കുകയാണ്. ധൃതരാഷ്ട്രൻ സഞ്ജയനോട് ചോദിക്കുകയാണ്, ഇപ്പൊ എന്താ പറയാ, യുദ്ധക്കളത്തിൽ അവരെല്ലാം ഒത്തുകൂടി അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷ വരാണ്. അവിടെ എന്താ നടക്കുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ധൃതരാഷ്ട്രർക്ക് സംഭവിക്കുകയാണ്. അപ്പോഴാണ് ധൃതരാഷ്ട്രന്റെ ചോദ്യത്തോടു കൂടിയാണ് നമ്മുടെ ഭഗവത്ഗീത തുടങ്ങുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രം പറഞ്ഞു, സഞ്ജയ, പുണ്യസ്ഥലമായ ഒരു കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടി എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്തു ചെയ്തു? അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കാം, സഞ്ജയന് ദിവ്യ ദൃഷ്ടി ഉണ്ടായിരുന്നു. ആ ദിവ്യ നേത്രങ്ങൾ കൊടുത്തിരുന്നു ആര്? വ്യാസ മഹർഷി. അപ്പൊ അതുകൊണ്ടാണ് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് അവിടെ എന്താണോ സംഭവിക്കുന്നത് അതെല്ലാം കാണാനുള്ള ഒരു ദിവ്യശക്തി സഞ്ജയന് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് സഞ്ജയനോട് ചോദിക്കുന്നത്. ഇപ്പൊ ചോദിക്കുകയാണ്, യുദ്ധോത്സുകരായി അവിടെ ഒന്നിച്ചുകൂടി എന്റെ മക്കള്. ഇതാണ് സ്വാർത്ഥ മനോഭാവം. എന്താണ്? മാമക പാണ്ഡവാശ്ചൈവ, അതായത് രണ്ടുപേരും എന്താണ്, ഒരേ രാജവംശം തന്നെ, കുരു രാജവംശം തന്നെ രണ്ടുപേർക്കും. പക്ഷെ എന്റെ മക്കള് മാത്രം കുരു വംശത്തിൽപ്പെട്ടതും പാണ്ഡവന്മാരല്ല എന്നും നിഷേധിക്കുകയാണ്. അവർക്ക് എന്താണ്, ആ രാജാവ്, അതായത് ആ ഒരു വംശപാരമ്പര്യം അവർക്ക് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആര്? ധൃതരാഷ്ട്രൻ. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ആ സ്വാർത്ഥ മനോഭാവം നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. വ്യാസ ശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതൊരു അനുഗ്രഹമായിരുന്നു ആർക്ക്? സഞ്ജയന്. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് എന്താ പറയാ, വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് യുധിഷ്ഠിരന്റെ ആ നേതൃത്വത്തിലുള്ള എന്താ പറയാ, ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് മനസ്സിലാക്കി തരാണ് ഭഗവാൻ. അതായത് ഭഗവാൻ ആരുടെ കൂടെയാണ്? ഭഗവാൻ പാണ്ഡവരുടെ കൂടെയാണ്. അപ്പൊ ഭഗവാൻ പാണ്ഡവരുടെ കൂടെയാണ്. അപ്പൊ സ്റ്റാർട്ടിങ് അത് എവിടെയാണ് യുദ്ധം നടക്കുന്നത്? കുരുക്ഷേത്ര യുദ്ധഭൂമി. ആ കുരുക്ഷേത്രത്തിന് വേറൊരു പേരും കൂടിയുണ്ട്, ധർമ്മക്ഷേത്ര. അപ്പൊ ധർമ്മക്ഷേത്രം എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്? അതായത് അവിടെ അത് ഒരുപാട് വൈദിക പ്രക്രിയകൾ നടക്കുന്ന സ്ഥലമാണ്. ഈവൻ ദേവന്മാർക്ക് പോലും വളരെ പ്രിയപ്പെട്ട സ്ഥലമാണ്, ആരാധനാ സ്ഥലമാണ് ധർമ്മക്ഷേത്രം. ആ ധർമ്മക്ഷേത്രമായതുകൊണ്ട് അവിടെ എന്താണ് അവിടെ സംഭവിക്കുക? അവിടെ ധർമ്മത്തിന് മാത്രമേ ജയം ഉണ്ടാവുകയുള്ളൂ. അത് ആ ഭൂമിക്ക് ഒരു സ്വാധീന ശക്തി ഉണ്ട്. അതാണ്. അപ്പൊ ഇവിടെ എങ്ങനെ നമുക്കറിയാം, നമുക്ക് സാധാരണയായിട്ട് നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ ഈ കാട്ടുപുല്ല് അല്ലെ, കാട്ടുപുല്ലൊക്കെ വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അതിനെ എടുത്തു കളയും അല്ലെ, കളകൾ എന്ന പോലെ അല്ലെ. ഈ കളകളെ നമ്മൾ എടുത്തില്ലെങ്കിൽ എന്താണ്, സാധാരണയായിട്ട് ആ വിളകൾ നമുക്ക് കിട്ടില്ല. അതേപോലെ തന്നെ ഈ കുരുക്ഷേത്രത്തിലെ ആ നിലത്ത് എന്താണ്, ഇവരൊക്കെ ഈ ദുര്യോധനാദികളെല്ലാം കളകളെ പോലെയാണ്. ഭഗവാൻ അവരെയൊക്കെ അങ്ങനെ എടുത്ത് നിർമൂലനം ചെയ്യാണ്. ഭഗവാൻ അവരെല്ലാം നശിപ്പിക്കും എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ, തുടക്കത്തിൽ തന്നെ നമുക്ക് വ്യക്തമാകുന്നതാണ് എന്ന് മനസ്സിലാക്കാം. അതായത് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ തീർച്ചയായും
തീർച്ചയായിട്ടും ജയമുണ്ടായിരിക്കും. അപ്പൊ ഇവിടെ സഞ്ജയം പറയാണ്, സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത്. സഞ്ജയം പറയാണ്, അല്ലയോ രാജാവെ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇപ്പൊ സഞ്ജയനോട് ചോദിച്ചു അവിടെ എന്താ സംഭവിക്കുന്നത്. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കണം, അതായത് ഇപ്പൊ നിങ്ങളുടെ പുത്രനായ ദുര്യോധനൻ എന്ത് ചെയ്തു, ആചാര്യനായ, ആരാണ് ആചാര്യൻ, ദ്രോണാചാര്യൻ. അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു, അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, നമുക്ക് നോക്കാം. അപ്പൊ ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രൻ. ആരാണ്, ധൃതരാഷ്ട്രൻ ജനിച്ചതേ അന്ധനായിട്ടാണ്. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതായത് നമ്മളും അങ്ങനെ തന്നെയാ, നമുക്ക് കണ്ണുണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് എന്താണ് അകക്കണ്ണ് വേണം. ജ്ഞാനത്തിന്റെ അകക്കണ്ണില്ലെങ്കിൽ നമ്മളെല്ലാം അന്ധരാണ്. നമുക്ക് എന്താണ്, നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോ ഇവിടെ ധൃതരാഷ്ട്രന്റെ കാര്യത്തിൽ എന്താണ്, ജന്മന അന്ധനായിരുന്നു. നിർഭാഗ്യം കൊണ്ട് എന്താണ്, ആധ്യാത്മിക വീക്ഷണം പോലും അദ്ദേഹത്തിന് ഒരു തരത്തിലും ഉണ്ടായിരുന്നില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അപ്പൊ അദ്ദേഹത്തിനും അറിയാം, കാരണം അദ്ദേഹത്തിന്റെ ആണല്ലോ മക്കൾ. അപ്പോ സ്വാഭാവികമായും അച്ഛന്റെ ആ എല്ലാ ഗുണങ്ങളും ആ മക്കളിൽ ഉണ്ടായിരുന്നു. എന്താണ്, ആ പാണ്ഡവന്മാരോട് അനാവശ്യമായിട്ടുള്ള ആ ഒരു വൈരാഗ്യ ബുദ്ധി ഇവർക്ക് ഉണ്ടായിരുന്നു. മക്കൾക്ക് എല്ലാവരും, അവരും അന്ധരെ പോലെ തന്നെ ആയിരുന്നു. ആര്, നമ്മുടെ ദുര്യോധനാദികളും അതേപോലെ തന്നെ ആയിരുന്നു. ഇപ്പൊ സഞ്ജയം പറയാണ്, ആചാര്യന്റെ അടുത്ത് ചെന്നു നമ്മുടെ ദുര്യോധനൻ എന്ത് പറഞ്ഞു, പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീചമും വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ എന്താ പറയുന്നത്, അപ്പോ ദുര്യോധനൻ ചെന്നിട്ട് എന്ത് പറയായിരുന്നു, ചെന്നിട്ട് നിങ്ങളുടെ ശിഷ്യനായ ബുദ്ധിശാലിയായ ആ ദ്രുപദപുത്രൻ ആരാണ്, ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ ആ ദൃഷ്ടദ്യുമ്നൻ ഒരുക്കിയ ആ സൈന്യം നോക്കൂ എന്ന് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ മനഃപൂർവ്വം ഇവിടെ ദ്രുപദന്റെ പേര് കൊണ്ടുവരാണ്. ആര്, ദുര്യോധനൻ. വേണം എന്താ, മനഃപൂർവ്വം ആ ദ്രുപദന്റെ പേര് ഉപയോഗിക്കുകയാണ്. കാരണം എന്താണ്, ദ്രോണാചാര്യരും ദ്രുപദനും ശത്രുക്കളായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ അവർ ബാല്യത്തിൽ രണ്ടുപേരും സ്നേഹിതരായിരുന്നു, ദ്രോണാചാര്യരും ദ്രുപദനും. പക്ഷെ എന്തു പറ്റി, ഈ ദ്രുപദൻ ഒരു ക്ഷത്രിയനായിരുന്നു, ദ്രോണാചാര്യൻ ഒരു ബ്രാഹ്മണനായിരുന്നു. പക്ഷെ ഈ ദ്രുപദൻ പറയണ്ടായി, അതായത് ഞാൻ വലിയവനാകുമ്പോൾ നിന്നെ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. ഇവനൊരു നമ്മുടെ ദ്രോണാചാര്യർ ഒരു പാവപ്പെട്ട ആളായിരുന്നു. അപ്പൊ എന്താണ്, വലുതാകുമ്പോ എല്ലാവരും വലിയ സ്ഥാനത്തൊക്കെ എത്തി, ആര്, ദ്രുപദൻ. അപ്പൊ എന്താണ്, ഇദ്ദേഹത്തിന് ഓർമ്മ വരികയാണ് ദ്രോണാചാര്യർക്ക്. അപ്പൊ ആ ദ്രുപദന്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, നീ ഇങ്ങനെ ബാല്യകാലത്ത് ഇങ്ങനെ എല്ലാം കാര്യങ്ങൾ പറഞ്ഞ് എന്നെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ അപ്പൊ ദ്രുപദൻ കളിയാക്കാണ്. അപ്പോ ഞാൻ പണ്ടെങ്ങോ ചെറുപ്പത്തിൽ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് അക്കാര്യം ഇപ്പൊ ഓർത്തെടുത്ത് ചോദിക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞു അപഹസിക്കുകയാണ്, അവരെ നിന്ദിക്കുകയാണ്, അപമാനിക്കുക എല്ലാം ചെയ്യുമ്പോ എന്താണ്, ദ്രോണർക്ക് ദേഷ്യം വരികയാണ്. അതായത് ദ്രോണാചാര്യർ എന്ത് ചെയ്യും, പാണ്ഡവരുടെ കൂടെ കൂടി ദ്രുപദനെ തോൽപ്പിക്കും. അങ്ങനെ തോൽപ്പിച്ച് അവരെ ആ തോൽപ്പിക്കുന്ന സമയത്ത് ദ്രുപദന് വീണ്ടും ശത്രുത കൂടുകയാണ്. അങ്ങനെ കൂടിയിട്ട് എന്താണ്, ഒരു യാഗം നടത്തും. ഒരു പുത്രനെ വേണം എനിക്ക്. എന്തിനാണ് ആ പുത്രൻ, ആ പുത്രനായിരിക്കണം ദ്രോണാചാര്യരെ വധിക്കേണ്ടത്. അങ്ങനെ ഒരു പുത്രനെ നേടുകയാണ് ദൃഷ്ടദ്യുമ്നൻ. അതാരാണ്, ദ്രൗപദിയുടെ ജ്യേഷ്ഠനാണ്. ആര്, ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയുന്നത് ദ്രൗപദിയുടെ ജ്യേഷ്ഠനാണ്. അങ്ങനെ ദ്രുപദ യാഗം ചെയ്ത് നേടിയ പുത്രനായിരുന്നു ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ അറിയാം, ആ ദൃഷ്ടദ്യുമ്നനാണ് ഫ്യൂച്ചറിൽ, ഭാവിയിൽ എന്നെ വധിക്കാൻ പോകുന്നതെന്ന് ദ്രോണാചാര്യർക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട്. പക്ഷെ എങ്കിലും ഈ ദൃഷ്ടദ്യുമ്നനെ യുദ്ധമുറകൾ അല്ലെങ്കിൽ എന്താ പറയാ, നമ്മുടെ ആ സൈനിക അഭ്യാസങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടി വിട്ടപ്പോ ദ്രോണാചാര്യർ എന്താണ്, ഉദാരമതിയായ ഒരു ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. ആർക്ക്, ദൃഷ്ടദ്യുമ്നൻ എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. അറിയാം നാളെ ഭാവിയിൽ ഇദ്ദേഹം തന്നെ ആയിരിക്കും എന്നെ വധിക്കുക എന്നൊക്കെ അറിയാം. പക്ഷെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ അത് കാണിച്ചു കൊടുക്കാണ്. ആ ഒരു ഗുരുവിന്റെ തെറ്റ്, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ആര്, ഇവിടെ നമ്മുടെ ദുര്യോധനൻ. അതായത് നിങ്ങൾ ശിഷ്യനാണ്, നിങ്ങളുടെ ബുദ്ധിശാലിയായ ദൃഷ്ടദ്യുമ്നൻ ഒരുക്കി നിർത്തിയിട്ടുള്ള സൈന്യം നോക്കൂ. കാരണം ഇപ്പൊ എന്താണ്, ദൃഷ്ടദ്യുമ്നൻ ഇപ്പൊ ആരുടെ കൂടെയാണ്, പാണ്ഡവരുടെ കൂടെയാണ്. പാണ്ഡവരുടെ സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ളത് ആരാണ്, ദൃഷ്ടദ്യുമ്നനാണ്. നിങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്ത അതേ ആ ഒരു ശിഷ്യൻ തന്നെയാണ് ഇന്ന് എതിർപക്ഷത്ത് നിന്ന് അവരുടെ ആ ഒരു സൈന്യത്തെ നിർത്തി വെച്ചിരിക്കുന്നത് നോക്കൂ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ദ്രുപദനെ ഓർമ്മപ്പെടുത്തി. നമുക്കും അങ്ങനെയല്ലേ, നമുക്ക് എന്താണ്, നമുക്ക് ദേഷ്യം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ ശത്രുവിന്റെ പേര് എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ആ ദേഷ്യം, ആ ഒരു വൈരാഗ്യ ബുദ്ധി വീണ്ടും വീണ്ടും കൂടും. അതുകൊണ്ട് തന്നെ ഇവിടെ മനഃപൂർവ്വം ആ ദ്രോണാചാര്യർക്ക് ആ ഒരു ദേഷ്യം വരട്ടെ, ദ്രുപദനെ പേര് ഉപയോഗിക്കുമ്പോൾ ആ ഒരു ദേഷ്യത്തിൽ, ആ ഒരു വൈരാഗ്യ ബുദ്ധിയിലാണ് അദ്ദേഹം യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു കാര്യത്തിൽ ആലോചിച്ചിട്ടാണ് ഇദ്ദേഹം നമ്മുടെ ദുര്യോധനൻ ഈ രീതിയിൽ സംസാരിക്കുന്നത്. ഓർമ്മിപ്പിച്ചു കൊടുക്കാണ്, തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയാണ്. നയതന്ത്രജ്ഞനായ ദുര്യോധനൻ സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനും
ഗുരുവുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ ചൂണ്ടിക്കാണിക്കുകയാണ് തെറ്റുകൾ. ഇതാണ് ഒരു നമുക്ക് ശിഷ്യന് വേണ്ടുന്ന ഗുണമാണോ ഇത്? അല്ല, വിനയമായിരിക്കണം. പക്ഷെ ഇതിവിടെ എന്താണ്? അഹങ്കാരിയാണ് ആര്? ദുര്യോധനൻ. തെറ്റുകളെ, ഗുരുവിന്റെ തന്നെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയാണ്. ദ്രോണാചാര്യൻ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്നുദ്ദേശിച്ചാണ് ദുര്യോധന ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് കാരണം? അതായത് ഇനിയിപ്പോ മുമ്പിൽ നിൽക്കുന്നത് എന്റെ ശിഷ്യനാണ്, അതൊക്കെ ആലോചിച്ചിട്ട് ഇനിയിപ്പോ നിങ്ങൾ അങ്ങനെ വിട്ടുവീഴ്ചയൊന്നും പാടില്ല, അതൊന്നും ചെയ്യാതെ വളരെയധികം ജാഗരൂകരായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പരാജിതരാകും എന്നുള്ള ആ ഒരു ഇത് കൂടി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആര്? ദുര്യോധനൻ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാട്ടശ്ച ദ്രുപദശ്ച മഹാരഥ. ഭീമാർജുനന്മാരോട് എന്താണ് കിട നിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാര് ആ സൈന്യത്തിലുണ്ട്. അപ്പോ അവിടെ എന്താണ് ആരൊക്കെ ഉണ്ടെന്ന്, സൈന്യത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയണം. ഭീമാർജുനന്മാരോട് അവിടെ യുയുധാനുണ്ട്, വിരാടനുണ്ട്, ദ്രുപദനുണ്ട്, ഇങ്ങനെയുള്ള വില്ലാളി വീരന്മാരെല്ലാം സൈന്യത്തിലുണ്ട്. ദൃഷ്ടകേതുശ്ച കാശീരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചെകീതാന, കേശിരാജ, പുരുജിത്, കുന്തിഭോജ, ശൈബ്യ എന്നീ വീരന്മാരും യോദ്ധാക്കളും അവിടെ സന്നിഹിതർ. അപ്പൊ ഓരോരുത്തരുടെ പേര് പറയാണ്, ആ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് പേര് വിളിച്ചു പറയാണ്. യുധാമന്യഷ്ടു വിക്രാന്ത ഉത്തമാജോഷ്ടോ വീര്യവാൻ സൗഭദ്രാ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥാഃ. കൂടാതെ പരാക്രമികയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സൗഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കള് എന്നിവരും ആ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെയാണ്. അപ്പോ ഇവിടെ ഒരു വാക്ക് വരുന്നു, മഹാരഥൻ. എന്താണ് ഈ മഹാരഥൻ എന്ന് പറയുമ്പോൾ? അതായത് നമ്മൾ മനസ്സിലാക്കണം, അതായത് ഫസ്റ്റ് മഹാരഥൻ എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ രഥി എന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ യുദ്ധത്തിൽ എപ്പോഴും രഥി എന്ന് പറയുമ്പോൾ 5000 പേരെ ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ കഴിവുള്ളവനാണ് രഥി. എന്താണ്? 5000 പേരെ ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ കഴിവുള്ളവനെ നമ്മൾ രഥി എന്ന് വിളിക്കും. അത് കഴിഞ്ഞ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അതിരഥി. അതിരഥി എന്ന് പറയുമ്പോൾ എന്താണ്? ആ 5000 പേര് നമ്മൾ രഥി എന്ന് പറഞ്ഞു. അപ്പൊ അതിരഥി എന്ന് പറയുമ്പോൾ ആ രഥിയെ പോലത്തെ 12 പേരെ നേരിടാനുള്ള കരുത്തുണ്ടായിരിക്കും. അതായത് 5000 12 എന്ന് ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 60000. അപ്പൊ എന്താണ്? 60000 ആൾക്കാരെ ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ കഴിവുള്ളവരാണ് അതിരഥികൾ. അപ്പൊ രഥി, അതിരഥി 60000. പിന്നെ മഹാരഥി, ഇവിടെ പറയുന്നത് എന്താണ്? മഹാരഥന്മാരുണ്ട് അവിടെ നിന്ന്. അപ്പൊ മഹാരഥൻ എന്ന് പറഞ്ഞ എത്രയാണ് അവരുടെ കഴിവ്? എന്താണ് അവരുടെ? 7,20,000 ആൾക്കാരെ ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ കഴിവുണ്ട്. എന്താണ്? മഹാരഥന്മാർ എന്ന് പറയുമ്പോ 7,20,000 ആൾക്കാരെയാണ് ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ കഴിവുള്ളത്. അപ്പൊ മനസ്സിലാക്കണം, രഥി എന്ന് പറയുമ്പോൾ 5000, അതിരഥി എന്ന് പറയുമ്പോൾ 60,000, മഹാരഥി എന്ന് പറയുമ്പോൾ 7,20,000 ആൾക്കാരെയാണ് തോൽപ്പിക്കാൻ കഴിവുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് നമുക്ക് നോക്കാം. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. അപ്പൊ പറയുന്നു, ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ പറയാണിപ്പോ എന്റെ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാം. ആദ്യം അവരുടെ സൈന്യത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ എന്റെ സൈന്യത്തിൽ ഞാൻ പറയാന്ന്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്യസ്തൈവച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. അതായത് ആരെയാ പറയുന്നത്? ഭീഷ്മരെ കുറിച്ച് പറയുന്നു. താങ്കൾ എന്ന് പറഞ്ഞ ദ്രോണാചാര്യരെ കുറിച്ച് പറയുന്നു. ഭീഷ്മർ, കർണൻ, കൃപൻ എന്ന് പറഞ്ഞ കൃപാചാര്യൻ, അശ്വത്ഥാമാവ്, വികർണൻ, അത് നമ്മുടെ ദുര്യോധനന്റെ സഹോദരനാണ്, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരും ഉണ്ട്. അന്യേ ചാബഹ വശൂര മദർത്ഥേ ത്യക്ത ജീവിതാഹ നാനാശാസ്ത്ര പ്രഹാരണഃ സർവേ യുദ്ധ വിശാരദാഹ. എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിക്കുവാൻ ഒരുങ്ങി വന്നിട്ടുള്ളവർ ഇനിയുണ്ടെന്ന്. അപ്പൊ ഇതാണ് ത്യക്ത ജീവിതം. നമ്മൾ പറഞ്ഞില്ലേ, ഈ ജയിക്കാനുള്ള ഒരു കാരണത്തിൽ ഒന്നാണ് ത്യക്ത ജീവിതം. അതായത് ദുര്യോധനൻ സ്വയം പറയാണ്, എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം, അവരുടെ സ്വജീവിതം സമർപ്പിക്കുവാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയും ഉണ്ട് ഒരുപാട്. അവരവരുടെ ജീവിതം തന്നെ ബലിയർപ്പിക്കാൻ, എനിക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ തയ്യാറാണ്. പല വീരയോദ്ധാക്കളും നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകൾ സുപരിചിതരായവരും ഉണ്ട് എന്റെ അടുത്ത്. ഇത്രയും പേരുണ്ടെന്ന് ആര് പറയാണ് ഇവിടെ? നമ്മുടെ ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് പറയാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ, പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നതുകൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. നമ്മൾ ജീവിതത്തില്
നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന് വളരെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ നല്ലവരായിരിക്കാം, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ കൂടെ നിൽക്കുന്നത് ആരുടെ കൂടെയാണോ, അവര് തെറ്റുകൾ അല്ലെങ്കിൽ അവർ അധർമ്മത്തിന്റെ വഴിയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളും അനുഭവിക്കേണ്ടി വരും. കാരണം ഇപ്പോ ഇതിൽ നിൽക്കുന്നവരെന്താണ്, കൃപാചാര്യരായാലും ദ്രോണാചാര്യരായാലും ഭീഷ്മർ ആയ ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്. ഇവരെല്ലാവരും നല്ലവർ തന്നെയാണ്. പക്ഷെ അവർക്ക് തെറ്റുപറ്റിയത് എന്താണ്, അവരാരുടെ കൂടെയാണ്, അവര് ദുര്യോധനന്റെ സൈഡിലാണ്. ദുര്യോധനൻ ഏത് സൈഡ് ഭാഗത്താണ്, ദുര്യോധനൻ എപ്പോഴും അധർമ്മത്തിന്റെ ഭാഗത്താണ്. അപ്പൊ എന്താ സംഭവിച്ചേ, അധർമ്മത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലും ജയം പ്രതീക്ഷിക്കാൻ പറ്റില്ല. അധർമ്മത്തിൽ ഭഗവാൻ ഇല്ല, ധർമ്മത്തിന്റെ ഭാഗത്ത് എപ്പോഴും ഭഗവാൻ. അപ്പൊ ഈ ദുര്യോധനന്റെ കൂടെ ചേർന്നുകൊണ്ട് എന്താണ്, ഇവരെല്ലാവരും യുദ്ധത്തിൽ കൊല്ലപ്പെടും എന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന്. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനന് വിശ്വസിക്കുന്നു. അപ്പൊ വീണ്ടും ദുര്യോധനന് അച്ഛനെ പോലെ തന്നെ ഒരു തെറ്റായ വിശ്വാസമാണ്, ഞാൻ ജയിക്കും, ഇവരൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ജയം കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട് ആർക്ക്, ദുര്യോധനന്. അപര്യാപ്തം തസ്മാദ അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിത വേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. ആരാ പറയുന്നത്, ദുര്യോധനൻ പറയാണ്, അളവറ്റതാണ് നമ്മുടെ സൈന്യബലം എന്ന പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നാണ്, ഭീഷ്മർ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ നമുക്ക് എന്താണ്, വളരെ സുരക്ഷിതമാണ് നമ്മുടെ ആ സൈന്യം. കാരണമാണ് പിതാമഹനാണ് ആരെ കൂടെ നിൽക്കുന്നത്, പിതാമഹനുണ്ട്. എന്നാൽ ഭീമൻ രക്ഷിച്ചു വരുന്ന ആ പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. ഇപ്പൊ ഇത് ദുര്യോധനന് തോന്നുന്നതാണ്. അതായത് എന്റെ സൈന്യത്തില് പിതാമഹനായ ഭീഷ്മരുണ്ട്, അത് പര്യാപ്തമാണ്. പക്ഷെ അപര്യാപ്തന്മാരുടെ പാണ്ഡവരുടെ സൈന്യം എന്താണ്, വളരെ കുറഞ്ഞ ആൾക്കാരാണുള്ളത്. ഇങ്ങനെ പറയാൻ കാരണം എന്താണ്, അപ്പൊ സൈന്യത്തിൽ ആരൊക്കെയുണ്ട്, ഇപ്പൊ നമുക്കറിയാം ദുര്യോധനന്റെ സൈഡിൽ എന്താണ്, 11 അക്ഷോഹിണി സൈന്യമുണ്ട്. 11 അക്ഷോഹിണി സൈന്യമുണ്ട്. അതിന്റെ കൂടെ തന്നെ നാരായണി സൈന്യം. ആരുടെയാണ് നാരായണി സൈന്യം, ശ്രീകൃഷ്ണ ഭഗവാന്റെ നാരായണി സൈന്യം ദുര്യോധനന്റെ സൈഡിലാണ്. പക്ഷെ പാണ്ഡവരുടെ സൈഡിൽ എന്തുണ്ട്, 7 അക്ഷോഹിണി സൈന്യം മാത്രമേ ഉള്ളൂ. പാണ്ഡവരുടെ സൈഡിൽ 7 അക്ഷോഹിണി സൈന്യം പ്ലസ് കൂടെ എന്താണ്, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഉണ്ട്. ഇത്ര മാത്രം. അപ്പൊ എന്താണ് ഈ അക്ഷോഹിണി സൈന്യം എന്ന് പറഞ്ഞാല്, ഒരു അക്ഷോഹിണി സൈന്യം പറഞ്ഞാല് അതിൽ എന്തൊക്കെ ഉണ്ടാവും, അതിന്റെ കണക്കാണ് ഇപ്പൊ ഞാൻ പറയാം. 21,870 രഥങ്ങൾ ഉണ്ടായിരിക്കും. ഒരു അക്ഷോഹിണി സൈന്യം എന്ന് പറഞ്ഞാല് 21,870 രഥങ്ങൾ ഉണ്ടായിരിക്കും. അതേ നമ്പർ, അതായത് 21,870 ആനകൾ ഉണ്ടായിരിക്കും. 65,610 കുതിരകൾ ഉണ്ടായിരിക്കും. പിന്നെ 1,09,350 കാലാൾപ്പട. ഇതാണ് ഒരു അക്ഷോഹിണി സൈന്യം. അങ്ങനത്തെ ഒരു 11 അക്ഷോഹിണി സൈന്യമാരുടെ സൈഡിലുണ്ട്, നമ്മുടെ ദുര്യോധനന്റെ സൈഡിലുണ്ട്. പോരാത്തതിന് നാരായണി സൈന്യവും ഉണ്ട്. അപ്പൊ വീണ്ടും പറയാം, 21,870 രഥങ്ങൾ, 21,870 ആനകൾ, 65,610 കുതിരകൾ, പിന്നെ 1,09,350 കാലാൾപ്പട. ഇതാണ് ഒരു അക്ഷോഹിണി സൈന്യം. അപ്പൊ ഭഗവാൻ ചോദിക്കേണ്ടായി, അതായത് നിങ്ങൾക്ക് ഞാൻ ദുര്യോധനന്റെ അടുത്തും ചോദിച്ചു, ഞാൻ വേണോ എന്റെ നാരായണി സൈന്യം വേണോ എന്ന്. അപ്പൊ പക്ഷെ ഭഗവാൻ ഒരു കണ്ടീഷൻ വെച്ചു, ഒരു നിബന്ധന വെച്ചു. അതായത് ഞാൻ യുദ്ധത്തില് അസ്ത്രങ്ങളൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടോടുകൂടി ദുര്യോധനൻ ചിന്തിച്ചു, അസ്ത്രങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് എനിക്ക് എന്തിനാ. അപ്പോ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് ഭഗവാൻ വേണ്ട, എനിക്ക് ഭഗവാന്റെ ആ നാരായണി സൈന്യം തന്നാ മതി എന്ന്. അപ്പൊ അതാണ് ഭഗവാൻ പറയില്ലേ, ഞാൻ മനുഷ്യാവതാരത്തിൽ അവതരിക്കുമ്പോൾ മറ്റുള്ളവർക്ക്, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാകില്ല, അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതാഹ. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാനെ വേണ്ടാന്ന് പറഞ്ഞു, ഭഗവാന്റെ നാരായണി സൈന്യം മതി എനിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ വിട്ട് ഭഗവാൻ തന്നതെല്ലാം നമ്മൾ സ്വീകരിക്കുമ്പോൾ എന്താണ്, നമുക്കത് തോൽവിയാണ്. നമുക്ക് ഭഗവാന്റെ അല്ല വേണ്ടത്, ഭഗവാനാണ് വേണ്ടത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ എന്താണ്, ദുര്യോധനൻ നാരായണി സൈന്യം സ്വീകരിച്ചു. പക്ഷെ അർജുനൻ പറഞ്ഞു, എനിക്ക് ഭഗവാനെ മതി, എനിക്ക് ഭഗവാനെ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് കൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ പോയി. അങ്ങനെയാണ് ഭഗവാന്റെ നാരായണി സൈന്യം ദുര്യോധനന്റെ കൂടെ പോയി. അങ്ങനെയാണ്. അപ്പൊ ഇവിടെ എന്താണ്, ദുര്യോധനൻ ചിന്തിക്കുകയാണ്, നമുക്ക് ഇത്രയും സൈന്യ ബലമുണ്ട്, അവർക്കത് കുറവാണ് എന്നുള്ളത് ദുര്യോധനൻ ചിന്തിക്കുകയാണ്. ദുര്യോധനന് എന്നും ഭീമനോടൊരു അസൂയ ഉണ്ടായിരുന്നു. എന്താ കാരണം, അതായത് താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. എന്താണ് കാരണം, അതായത് ദുര്യോധനന് ഭീമനോട് ഒരു അസൂയ തോന്നാൻ കാരണം എന്താണ്, അവൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആരെ കൊണ്ടായിരിക്കും, അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്നുള്ളത് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ അസൂയ, അവരോട് അസൂയ. അവരൊന്നും തെറ്റിയിട്ടല്ല, പക്ഷെ ആ വൈരാഗ്യ ബുദ്ധി ചെറുപ്പത്തിൽ തന്നെ വളർത്തിയെടുത്തു. ആര്, നമ്മുടെ ധൃതരാഷ്ട്രൻ മക്കളിൽ അതും വളർത്തിയെടുത്തു. അയനേഷു ച സർവേഷു
യഥാഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവതഃ സർവ ഏവ ഹി ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇതിപ്പോ എന്താ ചെയ്യുന്നേ? ദുര്യോധനൻ സൈനികന്മാരോട് ചെന്ന് പറയാണ്. ആദ്യം എന്തായി? ദ്രോണാചാര്യരെ പറ്റി പറഞ്ഞു, ഭീഷ്മരെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു, എല്ലാം പറഞ്ഞു, എനിക്കെല്ലാം ഇത്രയും പര്യാപ്തമാണ് എന്റെ സൈന്യം എന്നെല്ലാം പറഞ്ഞു. ഇനിയിപ്പോ സൈനികന്മാരോട് എന്താ പറയാ, അവരോടൊക്കെ ചെന്ന് പറയണേ, സോൾജേഴ്സിനോടൊക്കെ ചെന്ന് പറയാണ്, ഇനി നിങ്ങൾ ഓരോരുത്തരും വേണം എന്ത് ചെയ്യണം? ഭീഷ്മ പിതാമഹനെ പൂർണ്ണമായി അവർക്ക് പിന്തുണ നൽകാൻ. എന്താ കാരണം? താൻ ഭീഷ്മനെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച്, അതായത് ഇത്രയും നേരം എന്താണ് ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞു, ഇനിയിപ്പോ മറ്റുള്ളവർക്ക് എന്ത് തോന്നും? ഞാൻ അവരെ ഒന്നും പറഞ്ഞില്ല, അവരെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല, ഇനി ഞാൻ അവരെ അവഗണിച്ചോ എന്ന് തോന്നും അവർക്കെന്നും പറഞ്ഞ് ആ ഒരു സ്വഭാവമാണ് ആ ദുര്യോധന്റെ ആ നയതന്ത്രപരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ദുര്യോധനൻ എന്താ ചെയ്തത്? സ്വാഭാവികമായി ആ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവട് മാറുന്നു. അപ്പൊ ഇത്രയും നേരം ഭീഷ്മരെ എല്ലാം പുകഴ്ത്തി, പക്ഷെ മറ്റുള്ളവർക്ക് എന്ത് തോന്നും? ഇനി അവരെയും കൂടി പറയാം, അതായത് നിങ്ങൾ വേണപ്പോ ഭീഷ്മരെയൊക്കെ രക്ഷിക്കാൻ, അതായത് ഭീഷ്മരുടെ ആ ഒരു പ്രതാപത്തെ കുറിച്ച് പറഞ്ഞു ഇത്രയും നേരം. ഇപ്പൊ ഇവരോടൊക്കെ പറയാണ്, നിങ്ങൾ എല്ലാം ചുറ്റും നിന്ന് ഓരോരുത്തരും വേണം ഭീഷ്മർക്ക് ആ തുണ നൽകണം, അത് ആ പ്രൊട്ടക്ഷൻ കൊടുക്കണം, സംരക്ഷണം കൊടുക്കണം നിങ്ങളെന്ന്. അതിന്റെ അർത്ഥം എന്താണ്? അതായത് ഇത്രയും പ്രതാപിയായ ഭീഷ്മരെ സംരക്ഷിക്കുന്നത് ആരാണ്? നമ്മൾ എന്ന് തോന്നിക്കോട്ടെ, അവർക്ക് ഇനി അങ്ങനെ ഒരു ചിന്ത അവരിൽ വന്നോട്ടെ എന്നുള്ള ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ദുര്യോധനൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ അത്രയും നയതന്ത്രപരമായിട്ടാണ് സംസാരിക്കുന്ന ആര്? ദുര്യോധനൻ. തസ്യ സഞ്ജയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനത്യോച്ചൈ ശംഖം ദദ്മോ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മർ ദുര്യോധന ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള എന്താണ് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖുമെടുത്ത് ഊതി. അപ്പൊ എന്താണ്? അപ്പൊ നമ്മുടെ എന്താ ഭീഷ്മർ എന്ത് ചെയ്തു? ദുര്യോധനൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുകയാണല്ലോ, ഒരുപാട് വിശ്വാസം ഉണ്ട് നമ്മൾ ജയിക്കും എന്നുള്ളത്. ശരി, ഇനിയിപ്പോ അവനൊരു സന്തോഷം ആയിക്കോട്ടെ, ഇനി ദുര്യോധനൻ ഒരു സന്തോഷം തോന്നിക്കോട്ടെ എന്നുള്ള രീതിയിൽ എന്താണ് ഭീഷ്മർ ശംഖുതാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുകയാണ്. അതെന്താണ്? അതായത് ഇൻഡയറക്ട്ലി, പരോക്ഷമായി ദുര്യോധനന് ഒരു വാർണിംഗ് കൊടുക്കാണ്. എതിർപക്ഷത്താരാണ്? ഭഗവാനാണ് ഇരിക്കുന്നത് അല്ലെ, സ്വയം ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവാനെ നേരിടാൻ ആരെ കൊണ്ടെങ്കിലും കഴിയോ? കഴിയില്ല. അത് പറയാണ്, അത് അവർക്കറിയാം. കാരണം കൃഷ്ണന്റെ ഭക്തനാണ് ഭീഷ്മർ, അവർക്കറിയാം ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ ഒട്ടും വയ്യ. പക്ഷെ എങ്കിലും ഇനിയിപ്പോ ദുര്യോധന ഒരു സന്തോഷം ആയിക്കോട്ടെ, പക്ഷെ അവര് തന്നെ ആയിരിക്കും ജയിക്കുക എന്നുള്ളത് ആ പരോക്ഷമായി മുന്നറിയിപ്പ് കൊടുക്കാണ് ആര്? നമ്മുടെ ഭീഷ്മ പിതാമഹൻ. തതശങ്കാശ്ച ഭേര്യശ്ച പാണവാനക ഗോമുഖാഹ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു ലോഭവാത്. ഇവിടെ എന്താ പറയുക? അതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശംഖമെമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ അവിടുത്തെ അന്തരീക്ഷം പറയാണ്, അവിടുത്തെ ആ ഒരു അവസ്ഥകൾ പറയാണ് ആര്? സഞ്ജയനിരുന്ന് ധൃതരാഷ്ട്രർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. സതശ്വേതൈർഹയർയുക്തേ മഹതീ സന്ദനേ സ്ഥിതോ മാധവ പാണ്ഡവാശ്ചൈവ ദിവ്യോ ശംഖ പ്രദദ്മതുഹു. ഇവിടെ പറയുന്നു, മറുവശത്ത് എന്താ സംഭവിച്ചേ? കൃഷ്ണ അർജുനന്മാർ വെള്ള കുതിരകളെ കൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് അവര് തങ്ങളുടെ ദിവ്യശംഖകൾ എടുത്ത് മുഴക്കി. ആരാണ് ഓപ്പോസിറ്റിൽ? ആരാണ്? ആ എതിർപക്ഷത്ത്. ഇപ്പൊ ഇവര് ആദ്യം ശംഖൂതിതാരാണ്? ഭീഷ്മർ ശംഖൂതി. അത് ദുര്യോധനൻ ഒരു സന്തോഷം ആയിക്കോട്ടെ, ഇത്രയൊക്കെ പറയുന്നല്ലേ, അപ്പൊ ഒരു സന്തോഷിച്ചോട്ടെ ദുര്യോധനൻ എന്ന രീതിയിൽ ശംഖൂതി. ഇനിയിപ്പൊ അപ്പുറത്ത് എന്താണ്? ഇവര് ശംഖൂതി കഴിഞ്ഞപ്പോ അതിന്റെ അർത്ഥം എന്താണ്? യുദ്ധത്തിന് നമ്മൾ തയ്യാറാണെന്നാണല്ലോ. അപ്പൊ ആ സമയത്ത് അപ്പുറത്ത് ആരാ നിൽക്കുന്നേ? കൃഷ്ണനും അർജുനന്മാരും അവരുടെ ദിവ്യ ശംഖുകൾ ഊതി. എന്താണ്? അവരും അവരുടെ തേരിൽ നിന്നുകൊണ്ട് ദിവ്യ ശംഖുകൾ ഊതി. ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന. ഇതാണ് കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെയാകിയാൽ അവർ വിജയം നേടുന്നു. ഭഗവാൻ എവിടെയാണോ തീർച്ചയായിട്ടും അവിടെ വിജയം ഉണ്ടായിരിക്കും. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ആരാണ് ഐശ്വര്യ ദേവത? ലക്ഷ്മി ദേവി. അപ്പൊ ലക്ഷ്മി ദേവിയും അവിടെ കൂടെ ഉണ്ടായിരിക്കും. ഭഗവാൻ എവിടെയാണോ, അതെന്താണെന്ന് വെച്ചാല് ആ ഒരു ഭർത്താവിനെ വിട്ട് നിൽക്കില്ല. അതാണ് പറയുന്നത്, ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. കൃഷ്ണൻ എവിടെയാണോ ഭാഗ്യദേവത അവിടെ ഉണ്ടായിരിക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഭാഗ്യദേവത ഉണ്ടെങ്കിൽ എന്താണ്? അവർക്ക് തീർച്ചയായിട്ടും ജയം. ഇപ്പൊ നമ്മൾ പറഞ്ഞു 9 അല്ലെ, കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, പാണ്ഡവന്മാർ ജയിക്കാനുള്ള ആ ഒരു സൂചനകൾ കിട്ടിയിരുന്നു അല്ലെ, ചിഹ്നങ്ങൾ. എന്തൊക്കെയാണത്? അതാണ് പറഞ്ഞത്, കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം വിജയം ഉറപ്പിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ എവിടെയാണോ അവിടെ തീർച്ചയായിട്ടും ജയം ഉണ്ടായിരിക്കും.
അപ്പൊ അതാണ് പരമദിവ്യോത്തമ പുരുഷനാണ് തേരാളിയായിരിക്കുന്നത്. ജയസ്തു പാണ്ഡുപുത്രാണാമേഷാം പക്ഷേ ജനാർദ്ദന ഋഷികേശനായി കൃഷ്ണൻ ഒരു ശുദ്ധ ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. അപ്പൊ എന്താണ്, സാരഥിയായിട്ടിരിക്കുകയാണ് അർജുനന്റെ. അപ്പൊ എന്താണ്, ഭഗവാൻ എന്താണ്, ഋഷികേശനാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്. അപ്പൊ അർജുനൻ ശരണാഗതി പ്രാപിച്ച് കൃഷ്ണനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് പറയാനുള്ളത്? ഒന്നുമില്ല, കൃഷ്ണൻ നോക്കിക്കൊള്ളും എല്ലാം. അപ്പൊ ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ശ്രീകൃഷ്ണൻ. അപ്പൊ എന്താണ്, നമുക്ക് ജയം തന്നെയല്ലേ. ഭാഗ്യദേവത, അപ്പൊ എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയായ ആയി വാഴുന്നു ഭാഗ്യദേവത. ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറായില്ല. പിന്നെ വേദി, ഏതാണ് വേദി? കുരുക്ഷേത്ര യുദ്ധഭൂമി. അതൊരു പുണ്യസ്ഥലമാണ്, അതൊരു ധർമ്മക്ഷേത്രമാണ്. യുദ്ധത്തിന് വിശുദ്ധ സ്ഥലത്തിന്റെ ഒരു പ്രഭാവം ഒരുപാട് അവിടെ ഉണ്ടായിരിക്കും. പിന്നെ അർജുനന്റെ കൊടിക്കൂറമേലുള്ള ആ ഹനുമത് രൂപം നമുക്കറിയാം, ഫ്ലാഗിൽ അല്ലെ, ആ ഒരു ഫ്ലാഗിൽ ആരാണ്? ഹനുമാന്റെ രൂപമുണ്ട്. ഹനുമാൻ രാമരാവണ യുദ്ധത്തിൽ സഹായിച്ചു, രാമൻ വിജയിയായി. അതേപോലെ ഈ യുദ്ധത്തിലും ഹനുമാൻ ഉണ്ട് അവിടെ, കൊടി അടയാളമായിട്ട് അവിടെ ഹനുമാൻ ഉണ്ട്. വിഷ്ണുവിന്റെ ചിഹ്നം, ശംഖ് വിഷ്ണുവിന്റെ ചിഹ്നമാണ്. അപ്പൊ ശംഖ് ഊതുമ്പോ എന്താണ്? ശംഖ് എന്താണ്? ഭഗവാനെ സൂചിപ്പിക്കുന്നത്. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് ഭീഷ്മരുടെയും പാണ്ഡവരുടെയും ശംഖുകളാണ്. ഭീഷ്മരുടെയും പാണ്ഡവരുടെയും ശംഖുകളാണ്. കാരണം അവരിൽ ഭക്തന്മാർ എപ്പോഴും ഭഗവാൻ ഒരിക്കലും ഭക്തന്മാരെ വിട്ടുകൊടുക്കില്ല. അതാണ് ദിവ്യ ശംഖങ്ങൾ. അപ്പൊ ശ്രീകൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ എന്താണ്? ദിവ്യമായ ശംഖുകളാണ്. ദുര്യോധനനെ സമാധാനിപ്പിക്കാൻ ഭീഷ്മന്റെ ശംഖ്. ഭീഷ്മര് ശംഖൂതി, പക്ഷെ അതെന്താണ്, എന്തിനായിരുന്നു? അവർക്ക് നല്ലതുപോലെ അറിയാം നമുക്ക് വിജയം കൈവരില്ല എന്ന്. കാരണം എന്താണ്? അവിടെ നിൽക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്, അപ്പുറത്ത് നിൽക്കുന്നത്. പിന്നെ എങ്ങനെയാണ് വിജയം കിട്ടുക? പക്ഷെ എന്നാലും ദുര്യോധന ഒരു സമാധാനം ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ ശംഖൂതിയത്. അർജുനന് നൽകിയ അഗ്നിദേവന്റെ രഥം. അപ്പൊ അഗ്നിദേവനാണ് അർജുനന് രഥം നൽകിയത്. ആ രഥത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്താണ്? അത് 3 ലോകങ്ങളെയും കീഴടക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു അതിന്. അതാണ്. പിന്നെ ഹൃദയം പിളർന്നു. പാണ്ഡവ സൈന്യം ശംഖൂതിയപ്പോൾ കൗരവന്മാരുടെ ഹൃദയം പിളർക്കുകയായിരുന്നു അത്. പിന്നെ എന്താണ്? ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. കാരണം അവർക്ക് പേടി തോന്നില്ല. അവർ ആരെയാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ്. അപ്പൊ അതാണ് പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശങ്കം ഭീമകർമ്മ വൃകോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നതായ ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കിയപ്പോ ഓരോരുത്തരുടെ ശംഖ് പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം. അർജുനന്റെ ദേവദത്തം. അതേപോലെ ഭീമന്റെ ശംഖിന്റെ പേര് പൗണ്ഡ്രം. ഇതാണ്. ഭീമന് എന്താ പറയാ? ദുഷ്കര കർമ്മങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അങ്ങനെയുള്ള ആ കർമ്മങ്ങളെ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. ആർക്ക്? ഭീമന്. കാരണം എന്താണ്? 10,000 ആനകളുടെ ബലമാണ് നമ്മുടെ ഭീമന്. പിന്നെ എന്താണ്? വൃകോദര. ഭീമനെ എന്താ പറയുന്നത്? വൃകോദര എന്ന് പറഞ്ഞാൽ ഭോജന പ്രിയനാണ്. ഒരുപാട് ഭക്ഷണം കഴിക്കും. അത്രയും അഗ്നി പ്രജ്വലിച്ചുകൊണ്ടേയിരിക്കോ ഭീമന്റെ നമുക്കറിയാം ഉദരാഗ്നി നമുക്കുണ്ടല്ലോ, ജഠരാഗ്നി. അപ്പൊ ഭീമന് വിശപ്പ് സഹിക്കില്ല. ആ രീതിയിലാണ് ഭീമന് വിശപ്പ് ഉണ്ടാകുന്നത്. അപ്പൊ ഭോജനപ്രിയനാണ് ഭീമൻ. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയെന്നാണ് ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം. നമുക്കറിയാം സർവ്വ ഇന്ദ്രിയങ്ങളുടെയും നാഥനാണ് കൃഷ്ണൻ. അതുകൊണ്ട് കൃഷ്ണനെ നമ്മൾ ഋഷികേശ എന്ന് വിളിക്കും. ജീവജാലങ്ങളെയെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ. അപ്പൊ നമ്മളെല്ലാവരും എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണ്. നമ്മൾ ഭഗവാന്റെ ആകുമ്പോൾ നമ്മുടെ ഇന്ദ്രിയാംശങ്ങളും ഭഗവാന്റെ തന്നെ. അപ്പൊ അതിനെയൊക്കെ നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഭഗവാനാണ്. അത് പറയുന്നു. ഇതെന്ന് ലാസ്റ്റ് ശ്ലോകം. അനന്ത വിജയം രാജാ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാട്ടശ്ച സാത്യകീശ്ച പരാജിതഃ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മുഃ പൃഥക്. എന്താ പറയുന്നത്? കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പങ്ങൾ. അപ്പോ നമ്മുടെ പാണ്ഡവരുടെ ശംഖിന്റെ പേര് പറയാണ്. അപ്പൊ നമുക്ക് യുധിഷ്ഠിരൻ ഊതിയ ശംഖിന്റെ പേര് അനന്ത വിജയ. നകുല സഹദേവന്മാർ ഏതൊക്കെയാ ഊതിയ? നകുലന്റെ സുഘോഷ, സഹദേവന്റെ ഏതാണ്? മണിപുഷ്പക. പില്ലാളി വീരനായ കാശിരാജനും മഹാരഥനായ ശിഖണ്ഡിയും ദുഷ്ടദ്യുമ്നൻ വിരാട്ടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാരും മഹാബാഹുവായ സുഭദ്ര പുത്രനും എന്നിവരും ശംഖനാഥം മുഴക്കപ്പോ എല്ലാവരും ഓരോരുത്തരും ശംഖനാഥം മുഴക്കാണ്. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ഈ ശ്രമം നല്ലതിനല്ല എന്ന് സഞ്ജയൻ നയപൂർവം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. അപ്പൊ ധൃതരാഷ്ട്ര
ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആര്? ഇൻഡയറക്ട്ലി നയപൂർവമായിട്ട് പറയാണ് ആര്? സഞ്ജയൻ. അതായത് ദുർബുദ്ധിയല്ലേ ധൃതരാഷ്ട്രർക്ക്. അതായത് ഈ പാണ്ഡവന്മാർ എന്ത് തെറ്റ് ചെയ്തിട്ട്? അവരൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ചല്ലേ, വഞ്ചിച്ച് അവരുടെ ആ മക്കളെ രാജസിംഹാസനത്തിൽ ഇരുത്തണം എന്നുള്ള ആ സ്വാർത്ഥ മനോഭാവം ഒട്ടും നല്ലതല്ല, അതിനുള്ള ആ ശ്രമം നല്ലതല്ല എന്ന് സൂചിപ്പിക്കുകയാണ് നയപൂർവ്വം ആര്? ധൃതരാഷ്ട്രനെ ബോധിപ്പിക്കുകയാണ് ആര്? അറിയിപ്പിക്കുകയാണ് ആര്? സഞ്ജയൻ. അപ്പൊ നമുക്കിവിടെ നിർത്താം, നാളെ തുടങ്ങാം ഇതിന്റെ ലാസ്റ്റ് ഭാഗം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण.